ആർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. യോഗമായ എന്ന എന്റെ അന്തരംഗ ശക്തി അവരിൽ നിന്ന് എന്നെ മറച്ചു വെക്കുന്നു. തന്മൂലം അജനും അവ്യയനുമാണ് ഞാനെന്ന് അവർ അറിയുന്നതുമില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം തു വേദന കശ്ചന. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹേ അർജുന, പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായ എല്ലാം അറിയാം. എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതരാണ്. പക്ഷെ എന്നെ ആർക്കും അറിയാൻ വയ്യ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇച്ഛാദേശ സമുത്തേന ദ്വന്ദ്വമോഹേന ഭാരത സർവഭൂതാനി സമ്മോഹം സർഗേ യാന്തി പരം തപ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹേ ശത്രുഞ്ജനായ ഭാരത, എല്ലാ ജീവജാലങ്ങളും ജനനം മുതൽക്കേ രാഗദ്വേഷങ്ങളാകുന്ന ദ്വന്ദ്ങ്ങളാൽ വ്യാമോഹിതരാകുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യേഷാം ത്വന്ദഗതം പാപം ജനാനാം പുണ്യകർമ്മണാം തേ ദ്വന്ദ്വമോഹ നിർമുക്ത ഭജന്തേ മാം ദൃഢവ്രതാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പൂർവജന്മങ്ങളിലും ഈ ജന്മത്തിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർ അവരുടെ പാപങ്ങൾ നിർമാർജനം ചെയ്ത് ദ്വന്ദ്വ വ്യാമോഹങ്ങളിൽ നിന്ന് വിമുക്തരാകുന്നു. അങ്ങനെ അവർ ദൃഢനിശ്ചയത്തോടെ എന്റെ സേവനത്തിൽ മുഴുകും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ജരാമരണമോക്ഷായ മമാശ്രിത്യ യദന്തിതേ തേ ബ്രഹ്മ തദ്വിദുഃ കൃഷ്ണമധ്യാത്മം കർമ്മ ചാഖിലം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വാർദ്ധക്യത്തിൽ നിന്നും മൃത്യുവിൽ നിന്നും മോചനം നേടുവാൻ പ്രയത്നിക്കുന്ന ബുദ്ധിമാന്മാർ ഭക്തിഭരിതമായ സേവനത്താൽ എന്നെ ആശ്രയിക്കുന്നു. ആധ്യാത്മിക പ്രവർത്തനങ്ങളെ പറ്റി പൂർണ്ണ ജ്ഞാനമുള്ള അവർ വാസ്തവത്തിൽ ബ്രഹ്മം തന്നെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സാധിഭൂതാദിദൈവം മാം സാധിയജ്ഞം ച യേ വിദുഃ പ്രയാണകാലേ ച മാം തേ വിദുർ യുക്തചേതസഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്നെ അറിയുകയും എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവയജ്ഞങ്ങളുടെയും നിയന്താതാവായ ഭഗവാനാണ് ഞാൻ എന്നറിയുന്നവർ മരണസമയത്തു പോലും എന്നെ സ്മരിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം തത്സത് ഇതി ശ്രീമദ് ഭഗവത്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായ യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ ജ്ഞാനവിജ്ഞാന യോഗോ നാമ അത സപ്തമോധ്യായഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ജ്ഞാനവിജ്ഞാന യോഗം എന്ന ശ്രീമദ് ഭഗവത്ഗീതയുടെ 7-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ ഹരേ. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി. പാർട്ടിസിപ്പൻസിൽ ആർക്കെങ്കിലും കീർത്തനം ചൊല്ലണോ? ഹരേ കൃഷ്ണ. ആരെങ്കിലും റെഡി ആയിട്ടുണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഗീത മാതാജി ഹരേ കൃഷ്ണ ചൊല്ലു. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ആഴിമകളും ഒരുമിച്ചൊരു കട്ടിലന്നേരം 7-ാം മാളിക മുകളിലിരുന്നരുളും 7 ലഘുലഘു വഴിയായ തമ്പുരാനെത്രയും
താഴെ തന്റെ സതീർത്ഥ്യനെ ദൂരത്തു കണ്ടു. കണ്ടാലെത്ര കഷ്ടമെത്രയും മൂഷിഞ്ഞ ജീർണ വസ്ത്രം കൊണ്ടു തച്ചുടുത്തിട്ടുത്തരീയവുമിട്ടു. മുണ്ടിൽ പൊതിഞ്ഞ പൊതിയും മുഖ്യമായ പുസ്തകവും രണ്ടും കൂടി കക്ഷത്തിങ്കലിടുക്കിക്കൊണ്ട് ഭദ്രമായ ഭസ്മവും ധരിച്ചു നമസ്കാരകീണ മുദ്രയും മുഖരമായ പൊളിക്കുടയും രുദ്രാക്ഷമാലയുമേന്തി നാമകീർത്തനവും ചെയ്തു ചിദ്രൂപത്തിങ്കലുറച്ചു ചെഞ്ചമ്മേ ചെല്ലും. അന്തണനെ കണ്ടിട്ടു സന്തോഷം കൊണ്ടു തസ്യ ദൈന്യം ചിന്തിച്ചിട്ടുള്ളിലുണ്ടായ സന്താപം കൊണ്ടോ എന്തുകൊണ്ടോ ശൗരി കണ്ണു നീരണിഞ്ഞു ധീരനായ ചെന്താമര കണ്ണനുണ്ടോ കരഞ്ഞിട്ടുള്ളൂ. എന്തുകൊണ്ടോ ശൗരി കണ്ണു നീരണിഞ്ഞു ധീരനായ ചെന്താമര കണ്ണനുണ്ടോ കരഞ്ഞിട്ടുള്ളൂ. പള്ളി മഞ്ചത്തിന്നു വെക്കമുത്ഥാനം ചെയ്തിരു പക്ക മുള്ള പരിജനത്തോടും കൂടി മുകുന്ദൻ ഉള്ളഴിഞ്ഞു താഴത്തെഴുന്നള്ളി പൗരവരന്മാരും വെള്ളം പോലെ ചുറ്റും ചുറ്റും വന്നു വെള്ളം പോലെ ചുറ്റും വന്നു വന്ദിച്ചു നിന്നു. പാരാവാര കൽപ്പ പരിവാരത്തോടുകൂടി ഭക്ത പാരായണനായ നാരായണനാശ്ചര്യം പാരാതെ ചെന്നെതിരേറ്റു കുചേലനെ ദീനദയ പാരവശ്യമേവം മറ്റൊരീശ്വരനുണ്ടോ. മാറത്തെ വിയർപ്പു വെള്ളം കൊണ്ടു നാറും സതീർത്ഥ്യനെ മാറത്തുണ്മയോടു ചേർത്തു ഗാഠം പുണർന്നു. കുറുമൂലം തൃക്കൈ കൊണ്ടു കൈപിടിച്ചു കൊണ്ടു പരി കേറിക്കൊണ്ടു ലക്ഷ്മി തൽപ്പത്തിന്മേലിരുത്തി. പള്ളിപ്പാണികളെ കൊണ്ടു പാദം കഴുകിച്ചു പരം വള്ളൊഴിഞ്ഞു ഭഗവതി വെള്ളമൊഴിച്ചു. തുള്ളിയും പാഴിൽ പോകാതെ പാത്രങ്ങളിലേറ്റു തീർത്ഥം ഉള്ളതു കൊണ്ടു തനിക്കു മാർക്കം തളിച്ചു. നന്ദനനും വാസുദേവർക്കും യശോദയ്ക്കും നന്ദനും വാസുദേവർക്കും യശോദയ്ക്കും ദേവകിക്കും നന്ദനനായ മുകുന്ദൻ ഭക്തനെ തന്നെ ചന്ദനവും പൂഷിപ്പിച്ചു പൂജിച്ചു പോയി വിത്തം പോലെ ചന്ദനയവ കുസുമാധിപാതി കൊണ്ടും ഭർതൃഭാവമറിഞ്ഞിട്ട് ലക്ഷ്മി ഭഗവതി താനും ഭദ്രമായ താലവൃന്ദമെടുത്തു ചെമ്മേ. ഭക്തനാമാതിഥിക്കധ്വാശ്രമം കളയുവാൻ വാസു ഭദ്രനോടു കൂടി നിന്നു വീശി തുടങ്ങി. ഭക്തനാമാതിഥിക്കധ്വാശ്രമം കളയുവാൻ വാസുഭദ്രനോടു കൂടി നിന്നു വീശി തുടങ്ങി. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലട്ടെ. ചൊല്ലു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ പത്മനാഭ മുകുന്ദ മുരാരേ നാരായണ നിന്നെ കാണുമാറാകണം. പച്ചക്കല്ലിൻ പ്രഭകളെ വെല്ലം തിരുമൈ മുഴുവൻ കാണാകണം. അരുണ ദിവാകര കോടി സമാനം കനക കിരീടം കാണാകണം. പരിമളമിയലും പുരികുഴൽ പോരാ ഇരുൾമുകിൽ നികരം കാണാകണം. ചുടുല ധാരാള പരാജിതമായൊരു തിടില തടം മമ കാണാകണം.
മംഗള ഭംഗി നിറഞ്ഞു കലർന്നൊരു കുങ്കുമ തിലകം കാണാകണം. മല്ലീശ്വര കുലവില്ലിനെ വെല്ലും ദില്ലീലത നിധി കാണാകണം. കൈകൊണ്ടിടും കരുണാഭോഗം തൃക്കണ്ണും മമ കാണാകണം. തില പുഷ്പ ശ്രീതിര നൽകിടും വിലസന്നാസിക കാണാകണം. മികവും ശോഭാഭൂതി കലർന്നൊരു മകര കുഴലിണ കാണാകണം. മരതക വിരചിത ദർപ്പണ ദർപ്പം കവരും കവിളിണ കാണാകണം. മുത്തിന്നേറ്റ മുറത്തൽ കൊടുക്കും ദന്താവലിയം കാണാകണം. മധുര തരാതര മലരിൽ തിരിഞ്ഞൊരു മൃദുല സ്മിത രുചി കാണാകണം. പൂർണ്ണ നിശാകര മണ്ഡല രമ്യത ചേർന്ന മുഖാംബുജം കാണാകണം. കണ്ടാൽ കണ്ണിനു കൗതുകമേറും കണ്ടാഭാഗം കാണാകണം. ഇളകും പരിമള മണിമാലാകുല തുളസി മാലകൾ കാണാകണം. ശിക്ഷാരക്ഷ ജഗത്തിനു ചേർക്കും തൃക്കൈ നാലും കാണാകണം. ശങ്കരതാംഗ ഗതാംബുജ മലരും കൈകളിലമ്പോടു കാണാകണം. ദീപ്തി കലർന്നൊരു മാറിൽ നിറഞ്ഞൊരു കൗസ്തുഭരത്നം കാണാകണം. ത്രിഭുവനമൊക്കെയും ഉള്ളിലടക്കം തിരുവൂതരം മമ കാണാകണം. കോമളമായൊരു രീതിയിൽ മരുവും രോമാവലിയും കാണാകണം. വാർക്കണയോടെ ചാരുത തടവും കൊടി നടവും മമ കാണാകണം. മരതക പുളിനം വെല്ലുന്നോരണി ജങ്കനാഭോഗം ഭോഗം കാണാകണം. ചേതോരമ്യത ചേർന്ന വിരാമം പീതാംബരവും കാണാകണം. കടകം കൈവള ആരം നൂപുര മുടഞ്ഞാണം മമ കാണാകണം. കരിവള കുംഭം കുമ്പിടും ജാനു മുഴങ്കാൽ കാണാകണം. കൈത മലർക്കുല കൈതൊഴുതിടും ദീതി കണങ്കാൽ കാണാകണം. ആമപ്പുറവടി ആടൽ പെട്ടോ രോമൽ പുറവടി കാണാകണം. തൃക്കാൽ വിരലും തിരുനഖവും തവ ലക്ഷ്മി ബന്ധോ കാണാകണം. ഉള്ളം കുളിരും കല്യാണി ഉള്ളം കാലും കാണാകണം. വിരലിൽ തതികളിൽ മേളം വിലസിന മോതിരജാലം കാണാകണം. പാൽനുര പോലെ ധവളിതമായൊരു പണിവര തൽപ്പം കാണാകണം. ഛേദം ദീപ്തി പൊഴിഞ്ഞ ബീരാമം ഛേദദീപം കാണാകണം. ചരണാംബോജം ചാരുതലോടും തരണീമാതും കാണാകണം. മധ്യേ വാരിധി മറകളെ മീട്ടൊരു മത്സ്യാകാരം കാണാകണം. ചീർത്തൊരു മന്ദരഗിരിയെ താങ്ങിയ കൂർമാകാരം കാണാകണം. മേദിനി മുഴുവൻ തേറ്റമേലേറ്റോരാദിവരാകം കാണാകണം. സുരരിപുമാരണ കാരണമായൊരു നരസിംഹാകൃതി കാണാകണം. മായയോടിരേഴുല പൂമളന്നൊരു വടുവാമനെ കാണാകണം.
ഇരുപത്തൊരു തടമന്നരെ വെന്നൊരു പരശൂധരം മമ കാണാകണം. കാന്താചോരം കാന്താചോരം കൊന്നൊരു വീരം ശാന്താകാരം കാണാകണം. ഹസ്തിനാപുരിയെ കുത്തിയെടുത്തൊരു വിസ്തൃത വീര്യം കാണാകണം. വെണ്ണ കവർന്നു നടന്നോരുണ്ണിയെ വിണ്ണോർനാദം കാണാകണം. കലിയുഗ ദുരിത വിനാശകാരണ കൽക്കിയെ അമ്പോടും കാണാകണം. പച്ച കല്ലിനെ വെന്നൊരു നിറവും വിശ്വാത്മാവേ കാണാകണം. കണ്ണിണ പുഞ്ചിരി പുലിനക മോതിരം അണിമാലകളും കാണാകണം. കണ്ണിണ ജാഗ്രൽ സ്വപ്ന സുഷുപ്തിഷു നിന്മേ സൂക്ഷ്മാകാരം കാണാകണം. ആർക്കും പാർത്താൽ കാണാതൊരു മൂർത്തിയെ നിയതം കാണാകണം. തിരുമലരടിയൊടു തിരുമുടിയോടിട തിരുവൂടലധികം കാണാകണം. നാരായണ ജയ താപക മണിമൈ മനസ്സി സദാ മമ കാണാകണം. സാക്ഷാലുള്ളൊരു വൈഷ്ണവ രൂപം സൂക്ഷ്മം തന്നെ കാണാകണം. നാരായണ ജയ താപക മണിമൈ മനസ്സി സദാ മമ കാണാകണം. സാക്ഷാലുള്ളൊരു വൈഷ്ണവ രൂപം സൂക്ഷ്മം തന്നെ കാണാകണം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ധന്യവാദാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ധന്യവാദാജി. വിജയ മാതാജി പറഞ്ഞതുപോലെ എല്ലാവർക്കും കാണാൻ സാധിക്കട്ടെ അല്ലേ ഭഗവാന്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മ്യൂട്ട് ചെയ്ത പ്ലീസ്. ഹരേ കൃഷ്ണ. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. താങ്ക് യു എവരിബഡി. താങ്ക് യു സീത മാതാജി, വിജയ മാതാജി, ഗീത മാതാജി. കൊച്ചാലന്റെ പാട്ട് പാടിയല്ലേ ഗീത മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंदा. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. मूकं करोति वाचालं भङ्गुं लङ्घयते गिरिं यत्कृपादमहं वन्दे परमानन्दमाधवम्. श्री कृष्ण परमात्मने नमः. श्री कृष्ण परमात्मने नमः. श्री कृष्ण परमात्मने नमः. नमो विष्णुपदाय कृष्ण पृष्ठाय भूतले श्रीमते भक्ति वेदांत स्वामी निधि नामिने.
നമസ്തേ സരസ്വതി ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണി ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരി കൃഷ്ണ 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 ഹരി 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 രാമ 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 ഹരി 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 കൃഷ്ണ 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 ഹരി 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 രാമ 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 ഹരി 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 കൃഷ്ണ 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 ഹരി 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 രാമ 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 ഹരി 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 കൃഷ്ണ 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 ഹരി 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 രാമ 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 ഹരി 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 കൃഷ്ണ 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 ഹരി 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 രാമ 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 ഹരി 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 കൃഷ്ണ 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 ഹരി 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 രാമ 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 ഹരി ഹരി. ഹരേ കൃഷ്ണ everybody. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ധന്യവാദജി. ഹരേ കൃഷ്ണ. സ്റ്റാർട്ട് ചെയ്യുന്നത് പിന്നെ ഭക്തി യോഗമാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ജ്ഞാന വിജ്ഞാന യോഗം എന്ന് പറയുന്ന ഭക്തി യോഗത്തിന്റെ ടൈറ്റിൽ വരുന്ന 6 ലെസൺസ് ആണ് നമ്മളിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് ആദ്യം ശ്രീല പ്രഭുപാദരുടെയും നാമനിഷ്ഠാദ പ്രഭുവിന്റെയും ഭഗവാന്റെയും പാദങ്ങളിൽ നമസ്കരിച്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം പാസ്സായിട്ടൊരു റീക്യാപ്പ്. കർമ്മയോഗത്തിൽ നമ്മൾ എന്തൊക്കെയാണ് കണ്ടത്? ഫസ്റ്റ് ലെസണിൽ അർജുനന്റെ വിഷാദം കണ്ടു. അർജുനൻ വിഷാദിച്ച് ഗാന്ധീവമൊക്കെ താഴെയിട്ട് ഇരിക്കുന്ന സമയത്താണ് സെക്കൻഡ് ലെസൺ തുടങ്ങി ഭഗവാനിൽ സറണ്ടർ ആയതിനു ശേഷം അർജുനൻ തർപ്പണ്യ ദോഷോപഹത സ്വഭാവ പൃച്ഛാമി ത്വാം ധർമ്മ സമോധ ചെയ്തായി ശ്രേയസ്യാനിശ്ചിതം തോതി തന്നെ ശിഷ്യസ്തേഹം ശാധിമാം സ്വാം പ്രപന്നം എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഭഗവാൻ അഡ്വൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്തൊക്കെയാണ്? പാപമില്ലായ്മയാണ് ആത്മാവിന്റെ പ്രോപ്പർട്ടീസ് പറഞ്ഞു. നമ്മളാരെയും കൊല്ലുന്ന ഡ്യൂട്ടി ചെയ്യുക എപ്പോഴും എന്ന് തന്നെ മനസ്സിൽ ധ്യാനിച്ച് ഡ്യൂട്ടി ചെയ്യുക അർജുന എന്ന് പറഞ്ഞു. തേർഡ് ലെസണിൽ ഭഗവാൻ കർമ്മയോഗത്തെ പറ്റി പറഞ്ഞു. സെക്കൻഡ് ലെസണിൽ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം ഭഗവാൻ പറഞ്ഞു, സ്വല്പം അഭ്യസ്യ ധർമ്മസ്യ ത്രായിതേ മഹതോ ഭയാത്. നമ്മളിപ്പോ സ്കൂളിലേക്കൊക്കെ പോകുന്ന സമയത്ത് നെക്സ്റ്റ് ഒരു ജന്മം എടുക്കുകയാണെങ്കിൽ നമ്മൾ സ്കൂളിലേക്ക് പോകണം. ആദ്യം നഴ്സറി ലെവൽ തുടങ്ങി നമ്മൾ പോവേണ്ടി വരും. അതേസമയം സ്പിരിച്വൽ ലെവലിലാണെങ്കിലും നമ്മള് മെറ്റീരിയൽ വേൾഡിലാണ് വന്നത് എന്നുണ്ടെങ്കിൽ പോലും എവിടെ വെച്ചിട്ടാണ് നമ്മൾ സ്റ്റോപ്പ് ചെയ്തത് അവിടെ വെച്ചിട്ടായിരിക്കും നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അതുകൊണ്ട് നമ്മൾക്ക് ലാഭമോ നഷ്ടമോ ഒന്നും ഇതിലില്ല. സ്നേഹാഭീക്രമനാശോസ്തി പ്രത്യവായോന വിദ്യതേ എന്ന്. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത് നമ്മൾ ചെയ്തിട്ടുള്ള ഓരോ നാമസ്മരണയാണെങ്കിലും വിളക്ക് കൊളുത്തിയതാണെങ്കിലും എല്ലാം ഭഗവാൻ വരവ് വെച്ചിട്ടുണ്ട്. ഭഗവാൻ അതിന് തക്ക പ്രതിഫലമാണ്. യഥാമാം പ്രപദ്യന്തേ താം തദൈവ ഭജാമ്യഹം. അതിന് തക്ക പ്രതിഫലമാണ് ഭഗവാൻ ഓഫർ ചെയ്യുന്നത്. ഓപ്പൺ ആയിട്ട് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, പ്രോമിസ് ചെയ്തിട്ടുണ്ട് നമ്മളോട്. ഞാൻ എന്താണോ യഥാമാം പ്രപദ്യന്തേ, നീ എങ്ങനെയാണോ എന്നെ കാണുന്നത് ഞാൻ നിനക്ക് അങ്ങനെ റെസിപ്രോക്കേറ്റ് ചെയ്യാം എന്ന് പറഞ്ഞിരിക്കുന്നു. കർമ്മയോഗത്തെ പറ്റി നമ്മൾ പഠിച്ചു. കർമ്മയോഗം വികർമ്മം, കർമ്മം, അകർമ്മം എന്ന് പറയുന്നത്. നാലാമത്തെ ലെസണിൽ ഭഗവാൻ എന്ത്
എന്തുകൊണ്ടാണ് അവതരിച്ചത് എന്ന് നമ്മൾ ഭഗവാൻ പറഞ്ഞു. 3 കാര്യങ്ങളാണ്. പരിത്രാണായ സാധൂനാം വിനാശായ ചതുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. എന്തിനാണ് നമ്മൾ ഭഗവത്ഗീത ഭാഗവതം പോലെയുള്ളതൊക്കെ പഠിക്കേണ്ടത്? എന്തിനാണ്? ഭഗവാൻ പറഞ്ഞു, ജന്മകർമ്മ ശമേ ദിവ്യം ഏവം വ്യോപേതി തത്വദേഹം പുനർജന്മനായിട്ട് മാമേതി സൗർജുന. നമ്മൾക്ക് പുനർജന്മം ഉണ്ടാവില്ല. ഭഗവാന്റെ കഥകൾ കേൾക്കുന്നവർക്കും അതല്ലെങ്കിൽ പഠിക്കുന്നവർക്കും തത്വതഃ ശരിയായ രീതിയിൽ മനസ്സിലാക്കുന്നവർക്കും പുനർജന്മം ഉണ്ടാകുന്നില്ല. ഭഗവാന്റെ പ്രോമിസ് ആണ് ഇത്, ഭഗവാന്റെ വേർഡ് ആണ് ഇത്. എന്ത് പുനർജന്മം തരില്ല എന്നുള്ളത് നമ്മളെ രക്ഷിക്കാൻ, പുനർജന്മത്തിൽ നിന്നും ഈ ബർത്ത് ആൻഡ് ഡെത്ത് സൈക്കിളിൽ നിന്നും രക്ഷിക്കാൻ ഭഗവാന് മാത്രമേ കഴിയുള്ളൂ. നമ്മളുടെ പ്രവൃത്തി കൊണ്ട്, നമ്മളുടെ സറണ്ടറിന്റെ ആ ഒരു ലെവൽ കൊണ്ട് നമുക്ക് ഭഗവാന്റെ പ്രപാദങ്ങളിലെത്താൻ നിഷ്പ്രയാസം സാധിക്കും. ഭക്തനായിട്ടുള്ള ഒരാൾക്ക് യോഗിയേക്കാളും ഏറ്റവും ഈസി ആയിട്ട് സാധിക്കുക ഭക്തി ചെയ്യുന്ന ആൾക്കാണ്. ഭക്തനാണ്. അഹം ഭക്ത പരാധീന എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. ഭക്തർക്കാണ് എപ്പോഴും ഇമ്പോർട്ടൻസ്. ഭാഗവതത്തിൽ ഫുള്ളുള്ളത് ഭക്തരുടെ സ്റ്റോറീസ് ആണ്. ഇനി ഭഗവാൻ പറയാൻ പോകുന്നതും ഭക്തരുടെ സ്റ്റോറീസ് തന്നെയാണ്. ഭക്തരെ കുറിച്ച് തന്നെയാണ് പറയാൻ പോകുന്നത്. ആരുടെ സൗഭാഗ്യം കൊണ്ടാണ് നമ്മൾക്ക് എല്ലാവർക്കും ഭഗവാന്റെ തൃപാദങ്ങളിൽ എത്താൻ കഴിയുമ്പോൾ നമ്മൾക്ക് അറിയില്ല. അതിന് എക്സാമ്പിൾ എന്താന്ന് വെച്ചാൽ, നമ്മൾ ഇന്നലെ പറഞ്ഞു നിർത്തിയ സ്റ്റോറിയാണ് പത്മാവതിയുടെ. പത്മാവതി പുരി ക്ഷേത്രത്തിന്റെ മുൻപിൽ വീടൊക്കെ കിട്ടി അവിടെ താമസിപ്പിച്ചു. എല്ലാ ദിവസവും പത്മാവതിയെ കൊണ്ട് പാട്ട് പാടിച്ചു, ഗീത ഗോവിന്ദമൊക്കെ പാടിപ്പിച്ചു ഭഗവാന്റെ മുൻപിൽ. എന്നിട്ട് അവര് തന്നെ ചിട്ടപ്പെടുത്തി ഏതെല്ലാം തരത്തിലാണ് പാടേണ്ടത് എന്നൊക്കെ ചിട്ടപ്പെടുത്തി കൊടുത്തു. ജസ്റ്റ് പത്മാവതി എന്താ ചെയ്തിരിക്കുന്നത്? ഒരു പാട്ട് പാടി എന്ന് മാത്രമേ ഉള്ളൂ. ഭാവത്തോടുകൂടി പാടി. കൊച്ചുകുട്ടിയാണ്. എനിക്ക് ജയദേവ കവികൾ അവിടെ ഉണ്ടായിരുന്നു. ജയദേവ കവികളുടെ ബ്രഹ്മചാരിയായിരുന്നു. എന്നിട്ട് ജയദേവ കവികളുടെ മനസ്സിൽ പത്മാവതിയെ കല്യാണം കഴിക്കാനുള്ള ആഗ്രഹം ഉണ്ടാക്കിച്ചു. എന്നിട്ട് പത്മാവതിയുടെ അച്ഛന് പറഞ്ഞു കൊടുത്തു, ഈ ജയദേവ കവികളെ കൊണ്ടുപോയി കല്യാണം കഴിപ്പിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞു. ഇപ്പോഴും അവരുടെ പരമ്പരയാണ്. ഇപ്പോഴും അവിടെ ഡാൻസ് കളിക്കുന്നതും പാട്ട് പാടുന്നതും ഒക്കെ. ഭഗവാൻ ഇത് കേട്ടിട്ട് മാത്രമേ ഉറങ്ങുള്ളൂ. പുരി ഭഗവാൻ വലിയ കണ്ണുള്ള, കൺപോളകളൊന്നുമില്ലാത്ത, ഏത് നേരവും എല്ലാവരെയും ഭക്തരെ കാണണം എന്ന് വാശിയുള്ള ഭഗവാനാണ് ജഗന്നാഥമൂർത്തി എന്ന് പറയുന്നത്. ഇപ്പം അങ്ങനെ ഇരിക്കുന്ന സമയം പത്മാവതി എല്ലാ ദിവസവും ഭക്ഷണം ഉണ്ടാക്കും. ജയദേവ കവികള് ആദ്യം തന്നെ എല്ലാം കണ്ണുകൊണ്ട്, മനക്കണ്ണുകൊണ്ട് കാണും. ഭഗവാന്റെ ലീലകളൊക്കെ മാധുര്യ ലീലകളാണ് കൂടുതലും എഴുതിയിരിക്കുന്നത്. അപ്പം എല്ലാ ദിവസവും അത് കണ്ണുകൊണ്ട് കണ്ടിട്ടാണ് എഴുതി വെക്കുക, മനക്കണ്ണിൽ കണ്ടുകൊണ്ട്. ഒരു ദിവസം ജയദേവ കവികൾക്ക് തോന്നി, ഇന്ന് രാധ കുറച്ചൊരു അഭിമാനം കാണിച്ചത് ആണ് ഇന്ന് എഴുതാൻ പോകുന്നത്. അപ്പൊ ഭഗവാൻ എന്താ ചെയ്യുന്നത്? രാധ കുറച്ച് പരിഭവം കാണിച്ചു കൃഷ്ണനോട്. അപ്പൊ കൃഷ്ണൻ എന്താ ചെയ്തത്? രാധാറാണിയുടെ കാൽക്കല് നമസ്കരിച്ചതിന് ശേഷം രാധാറാണിയുടെ കാലിലെടുത്തിട്ട് ശിരസിൽ വെച്ചു. അത്രത്തോളം ഇഷ്ടമാണ്, പ്രേമം എന്ന് പറയുന്ന ആ ഫീലിംഗ് ആണ്. അപ്പം ഭഗവാൻ എന്ത് ചെയ്തു? രാധാറാണിയുടെ കാലുകളൊക്കെ എടുത്തിട്ട് ശിരസിൽ വെച്ചു. അപ്പൊ ജയദേവ കവികൾക്ക് തോന്നി, വേണ്ട, ഭഗവാന്റെ ശിരസിൽ എന്തിനാ രാധാറാണിയുടെ കാല് വെക്കുന്നത്? അത് വേണ്ട എന്ന് പറഞ്ഞിട്ട് അത് മായിച്ചു. എന്നിട്ട് എഴുതാതെ എഴുന്നേറ്റ് പോയി. എന്നിട്ട് എല്ലാ ദിവസവും ജയദേവ കവികൾ എന്താ ചെയ്യുക? എഴുതി കഴിഞ്ഞിട്ട് പോയി കുളിക്കും. എന്നിട്ട് കുളിച്ചു കഴിഞ്ഞിട്ട് അവിടെ ഗംഗാ നദിയാണ്. പക്ഷെ അവിടെ ചെല്ലുമ്പോഴേക്കും യമുനാ നദി ഓർമ്മ വരും, ഗോപിമാരെ ഓർമ്മ വരും. ധാരാളം വരുന്ന പാടും കരയും ഇതൊക്കെ ചെയ്തിട്ട് പത്മാവതി പോയി വിളിക്കണം, എന്നാലേ വരുള്ളൂ തിരിച്ച്. കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഭക്ഷണം കഴിക്കും. അതിനുശേഷമാണ് പത്മാവതി ഭക്ഷണം കഴിക്കാവുന്ന കാലത്ത് ഭർത്താവ് കഴിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് ഭാര്യ കഴിക്കുക. അപ്പം അങ്ങനെയായിരുന്നത് കൊണ്ട് ഒരു ദിവസം ഇത് എഴുതാതെ പോയ ദിവസം നോക്കിയപ്പോഴെന്താ, പത്മാവതി നോക്കിയപ്പോ ഹസ്ബൻഡ് വരുന്നു തിരിച്ച് വേഗം. ഇതെന്താ വേഗം വന്നത് എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, എനിക്ക് എഴുതണം എന്ന് തോന്നി എന്ന് പറഞ്ഞു. എന്നിട്ട് ജയദേവ കവികൾ അകത്ത് പോയി എഴുതി. എന്നിട്ട് എഴുതിയിട്ട് എനിക്ക് വിശക്കണോ എന്ന് പറഞ്ഞു. പത്മാവതി വിളമ്പി കൊടുത്തു. അടുത്തിരുന്ന് നന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റിയാണ് എന്നൊക്കെ പറഞ്ഞ് അത് ജയദേവ കവികൾ മുഴുവനും കഴിക്കുകയും ചെയ്തു. ഇത് കഴിഞ്ഞിട്ട് ജയദേവ കവികൾ പോയി കഴിഞ്ഞപ്പോഴേക്കും പത്മാവതി ഭക്ഷണം കഴിക്കാനിരുന്നു. ആ സമയത്താണ് ജയദേവ കവികൾ ഒറിജിനൽ ആയിട്ട് വരുന്നത്. ഭഗവാനായിരുന്നു വന്നത് ജയദേവ കവികളുടെ രൂപത്തില്. പത്മാവതിയുടെ ഭാഗ്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഭഗവാനെ കണ്ടു, വിളമ്പി കൊടുത്തു, ഭക്ഷണം കഴിപ്പിച്ചു, എന്തെല്ലാം ചെയ്തു. അപ്പം ജയദേവ കവികൾ വന്നപ്പോ പറഞ്ഞു, നീ എന്താ ഭക്ഷണം കഴിക്കുന്നേ? ആദ്യം ഇരുന്നിട്ട് തന്നെ ചോദിച്ചു, വിശന്നോ എന്ന് ചോദിച്ചപ്പോ പത്മാവതി പറഞ്ഞു, നിങ്ങളല്ലേ ഇപ്പൊ കഴിച്ചിട്ട് പോയത് എന്ന് പറഞ്ഞു.
അപ്പം ജയദേവ കവികൾക്ക് സ്ട്രക്കായി അത് മനസ്സിനകത്ത് വേഗം അകത്ത് പോയി നോക്കിയപ്പോഴെന്താ ഭഗവാൻ ഇതില് എഴുതി വെച്ചിരിക്കുന്നു എന്താണ് ജയദേവ കവികൾ ആദ്യം തന്നെ എഴുതാൻ ഉദ്ദേശിച്ചത് ഞാൻ ചെയ്ത്. എന്നിട്ട് മനസ്സിൽ തോന്നിച്ചു ജയദേവ കവികളുടെ എനിക്ക് ഇഷ്ടമാണ് രാധാറാണിയുടെ കാലെടുത്ത് തലയിൽ വയ്ക്കുന്നത് എനിക്ക് ഇഷ്ടമാണ്, ഞാൻ രാധാറാണിക്ക് അധീനനാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് അതാണ് ഭഗവാന്റെ ഭക്തവാത്സല്യം എന്ന് പറയുന്നത്. അപ്പം വിജയമാതാജി ഇപ്പൊ ദശാവതാരം ചൊല്ലി ശരിക്കും പറഞ്ഞാൽ നമ്മൾക്ക് ദശാവതാരമല്ല 24 തരം അവതാരങ്ങളാണ് നമ്മൾക്ക് ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നത്. എന്നാലും സാമാന്യ ജനങ്ങൾക്ക് ഓർഡിനറി പീപ്പിളിന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് വളരെ ഇമ്പോർട്ടന്റ് ആണ് എന്ന് തോന്നുന്ന അവതാരങ്ങൾ മാത്രം ദശാവതാരം എന്നുള്ള പേരിൽ നമ്മൾ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ 24 അവതാരങ്ങളാണ് ഭഗവാന്റെ. ഭാഗവതത്തില് 24 എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം വിജയമാതാജി, സീതാമാതാജി അല്ലെങ്കിൽ ഗീതാമാതാജി ഒക്കെ പാടുന്ന പാട്ടുകളൊക്കെ ഭഗവാനെ കാണട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാ പാടിയത്. ആ ഒരു ഭാഗ്യം നമുക്കും കിട്ടട്ടെ. അവരുടെ ആ ഒരു എന്താ സറണ്ടറും അവരുടെ ആ ഒരു ഡെഡിക്കേഷനും കൊണ്ട് നമുക്കും അതുപോലെയുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ. എന്നിട്ട് യേയഥാമാം പ്രപദ്യന്തേ സംസ്തദൈവ ഭജാമ്യഹം എന്ന് ഭഗവാൻ പറഞ്ഞു. 5ാമത്തേതില് ഭഗവാൻ പീസ് ഫോർമുല എന്താണെന്ന് പറഞ്ഞു തന്നു. ഭോക്താരം യജ്ഞതപസാം സർവലോകമഹേശ്വരം സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാമാം ശാന്തിം രക്ഷതി എന്ന് പറഞ്ഞു തന്നു. പിന്നെ നമ്മള് വിദ്യാവിനയ സമ്പന്നെ ബ്രാഹ്മണേക വിഹസ്തിനെ എല്ലാവരെയും ഒരുപോലെ കാണാനാണ് ഭഗവാൻ പഠിപ്പിച്ചു തന്നിരിക്കുന്നത് ഭഗവത്ഗീതയിലൂടെ. ആരും ലോയല്ല, ആരും ഹൈയുമല്ല. അത് മാത്രമല്ല ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് ഗുണകർമ്മ വിഭാഗശഃ, എങ്ങനെയാണ് ഗുണവും കർമ്മവും കൊണ്ടാണ് ഭഗവാൻ ചാതുർവർണ്ണയമായി ആ സൃഷ്ടം ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പം ആരും ഉന്നതരോ അല്ലെങ്കിൽ നീചരോ ആയിട്ട് ഭഗവാൻ സൃഷ്ടിച്ചിട്ടില്ല. എല്ലാവരും ഒരുപോലെ തന്നെയാണ് ഭഗവാൻ കാണുന്നത്. ചണ്ടാളന്റെ വീട്ടിലാണെങ്കിലും ഭക്തിയാണ് ഫസ്റ്റ് കയറി പോവുക. ചണ്ടാളന്റെ വീട്ടിലാണെങ്കിൽ പോലും നായ്മാംസം ഭക്ഷിക്കുന്ന ആളിന്റെ വീട്ടിൽ പോലും ഭക്തി ദേവി ഉണ്ടാകും. ഇങ്ങനെ ആ ഒരാളെ കൊണ്ട് അപ്പം എല്ലാവരെയും ഒരുപോലെ കാണാനാണ് ഭഗവാൻ പഠിപ്പിച്ചു തന്നിരിക്കുന്നത്. ഇന്നലെ നമ്മൾ കണ്ടു അഷ്ടാംഗ യോഗം എന്താണ്, ധ്യാനം കൊണ്ട് ഭഗവാന്റെ എങ്ങനെയാണ് ഭഗവാന്റെ അടുത്തേക്ക് നമ്മൾക്ക് പോകാൻ പറ്റുക എന്നുള്ളത്. നമ്മള് അഷ്ടാംഗ യോഗത്തിന്റെ അത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഓൾമോസ്റ്റ് എല്ലാവരുടെയും മനസ്സിൽ വരേണ്ടതാണ്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമ്മൾ പിന്നെ ഡിസ്കസ് ചെയ്യാം. ഇന്ന് അഷ്ടാംഗ യോഗം നമ്മൾ ഇന്നലെ കണ്ടു. ഭഗവാനോട് അർജുനൻ പറഞ്ഞു ചഞ്ചലം ഹി മനഃകൃഷ്ണ പ്രമാദി ബലഭദ്രം, വളരെയധികം ടഫാണ് ഭഗവാനെ മനസ്സെടുത്തിട്ട് മനസ്സ് കൺട്രോൾ ചെയ്യാൻ വളരെയധികം ടഫാണ്, വായുവിനെ പിടിച്ചു കെട്ടുന്നത് പോലെ തന്നെ ടഫാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ പറഞ്ഞു എന്ത് അഭ്യാസേന തുകം ചെയ്യ വൈരാഗ്യേന ച ഗൃഹ്യത്തെ, അഭ്യാസം കൊണ്ടും വൈരാഗ്യം കൊണ്ടും നമുക്ക് ഈസി ആയിട്ട് ചെയ്യാം. പടിപടിയായിട്ടുള്ള അഭ്യാസം കൊണ്ട് നമുക്ക് എന്തും കൈവശപ്പെടുത്താം എന്നും ഭഗവാൻ പറഞ്ഞു. നമ്മളുടെ മനസ്സ് തന്നെയാണ് നമ്മുടെ ശത്രു, നമ്മളുടെ മനസ്സ് തന്നെയാണ് ഭഗവാൻ പറഞ്ഞു. പിന്നെ നമ്മള് ഉദ്ധരേതാത്മനാത്മാനം ആത്മാനം അവസാദയേത്, ആരും വന്ന് നമ്മളെ രക്ഷിക്കാനൊന്നും പോകുന്നില്ല, നമ്മൾ തന്നെ വേണം നമ്മളെ അപ്ലിഫ്റ്റ് ചെയ്യാൻ ഭഗവാൻ പറഞ്ഞു. ആചാര്യനെ മാത്രമേ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ സാധിക്കുള്ളൂ. ആരാണ് ആചാര്യൻ? നമ്മളുടെ ഉള്ളിൽ തന്നെയുള്ള കൃഷ്ണ ദേവകി പരമാനന്ദം കൃഷ്ണൻ വന്ദേ ജഗദ്ഗുരു എന്ന് പറയും. ജഗദ്ഗുരുവായിട്ടുള്ള ഭഗവാൻ തന്നെയാണ് നമ്മുടെ ഇന്റേണലായിട്ട് നമ്മുടെ ഉള്ളിൽ നമ്മളെ കാണിച്ചു തരുന്നത്. അജ്ഞാന ദീപം കൊടുക്കുന്നു. 10ാമത്തെ ലെസണിൽ ഭഗവാൻ പറയും അജ്ഞാനമുള്ളവരുടെ മനസ്സില് ഭക്തരുടെ മനസ്സില് ഭഗവാൻ ജ്ഞാനദീപം തെളിയിക്കുന്നു എന്ന് പറയും. അപ്പം അത്രയും കാരുണ്യമാണ് ഭഗവാന്. ബുദ്ധി ഇപ്പൊ ഞങ്ങളൊക്കെ ചെറിയ കുട്ടികളായിരുന്ന സമയത്ത് ഇപ്പൊ ഞങ്ങൾ എന്തെങ്കിലും മണ്ടത്തരങ്ങളൊക്കെ കാണിക്കുമ്പോൾ അമ്മയൊക്കെ പറയും എന്ത് ചെയ്യാനാ, നമ്മള് കുട്ടികൾ ഉണ്ടാവുന്നതിന് മുൻപേ ചോദിച്ചു വാങ്ങിക്കണമായിരുന്നു. ബുദ്ധിയുള്ള കുട്ടികൾ വേണമെന്ന് പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് തന്നെ ചോദിക്കണമായിരുന്നു, എന്നാലല്ലേ ബുദ്ധിയുള്ള കുട്ടികൾ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞ് കളിയാക്കുമായിരുന്നു. പക്ഷേ ഭഗവത്ഗീത പഠിച്ചതിന് ശേഷം ഞാൻ തിരിച്ചു പറഞ്ഞു അമ്മയോട്, തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം ജനമാം ഉപയാന്തിതേ. ഭഗവാൻ എന്താ തരുന്നത്? തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം, ആരാണോ ഭജിക്കുന്നത് എന്നെ പ്രീതിപൂർവം എപ്പോഴും എന്നിൽ തന്നെ മനസ്സുറപ്പിച്ചുകൊണ്ട് ദദാമി ബുദ്ധിയോഗം തം, അവർക്ക് ഞാൻ ബുദ്ധിയാണ് കൊടുക്കുന്നത്, എന്നിലേക്ക് തിരിച്ചു വരാനുള്ള ബുദ്ധി എന്ന് കൃഷ്ണൻ പറഞ്ഞു. 10ാമത്തെ അധ്യായത്തില് സരസ്വതി ഗീതയില് ഭഗവാൻ പറയുന്നുണ്ട്.
അപ്പൊ ഞാനത് തിരിച്ചു പറഞ്ഞു അമ്മയോട്, ബുദ്ധി നമ്മൾ ചോദിച്ചു വാങ്ങിച്ചാൽ കിട്ടാവുന്നതേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ നമ്മളെ കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ സദ്ബുദ്ധിയാണ് ചോദിച്ചു വാങ്ങിക്കേണ്ടത്. ഭക്തിയും ബുദ്ധിയുമാണ് നമ്മൾ ചോദിച്ചു വാങ്ങിക്കേണ്ടത്. ബാക്കിയെല്ലാം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നമ്മളുടെ കർമ്മഫലം അനുസരിച്ച് നമ്മൾക്ക് ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ ഭഗവാൻ ഒരുക്കി തന്നിട്ടുണ്ട്. ചോദിച്ചു വാങ്ങിക്കേണ്ടത് ആകെ ഭക്തിയും ബുദ്ധിയും മാത്രം. വിജ്ഞാന യോഗം വളരെ നല്ലൊരു ലെസനാണ്, സ്വീറ്റ് ആയിട്ടുള്ള പോർഷനാണ് ഭക്തി യോഗം എന്ന് പറയുന്നത്. അപ്പം ഇതൊക്കെയായിരുന്നു 6 ലെസൺസിൽ നമ്മൾ പഠിച്ചത്. ഇന്ന് തൊട്ട് ഭക്തി യോഗം സ്റ്റാർട്ട് ചെയ്യാണ്. 12ാമത്തെ ലെസൺ വരെയുള്ള സ്വീറ്റ് ആയിട്ടുള്ള ഭക്തി എന്ന് പറയുന്നത് ഏറ്റവും ടേസ്റ്റിയസ്റ്റ് പാർട്ടാണ് ഭഗവാൻ നടുവിൽ വെച്ചിരിക്കുന്നത്. ശ്രീ ഭഗവാൻ ഉവാച മയ്യാസക്തമനാ പാർത്ഥ ശൃണു എന്ന് പറഞ്ഞാൽ കേൾക്കൂ. ആരിൽ നിന്നാണ് നമ്മൾ കേൾക്കേണ്ടത്? ആചാര്യനിൽ നിന്നാണ് കേൾക്കേണ്ടത്. എങ്ങനെയുള്ള ആചാര്യനിൽ നിന്നാണ്? ഡിസൈക്ലിക് സക്സഷനിലൂടെ വന്നിട്ടുള്ള ആചാര്യനിൽ നിന്ന് മാത്രമേ നമ്മൾ കേൾക്കാവൂ. സ്വയമായിട്ട് വ്യാഖ്യാനം സൃഷ്ടിക്കുന്ന ആളുകളുടെ അടുത്ത് നിന്ന് നമ്മൾ കേട്ടാൽ നമ്മൾ വഴി തെറ്റാൻ ചാൻസ് ഉണ്ട്. അപ്പം ആ തരത്തിലുള്ള ആചാര്യന്റെ അടുത്ത് നിന്ന് വേണം നമ്മൾ കേൾക്കാൻ. മയ്യാസക്ത മനാപാർത്ഥ, എന്നിൽ ആസക്തനായിട്ടുള്ള മനസ്സോടുകൂടി യോഗമ്യം ജന്മദാശ്രയ സംശയം സമബ്രഹ്മം യഥാജ്ഞാസ്യതി തശ്രണു. ഭഗവാൻ പറഞ്ഞു, കുന്തി പുത്ര, എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ മയ്യാസക്ത, എന്നിൽ ആസക്തനായിട്ടുള്ള മനസ്സോടുകൂടി പാർത്ഥ, പൃഥയുടെ പുത്ര, യോഗം യുഞ്ജന്മദാശ്രയ, യോഗം പരിശീലിക്കുന്നത് കൊണ്ട്. ഏത് യോഗമാണ്? ഇന്ന് തൊട്ട് നമ്മള് ഭക്തി യോഗമാണ്. അസംശയം സമഗ്രമം, സംശയങ്ങളെല്ലാം നീങ്ങി, മുഴുവനും സംശയവും നീങ്ങി, യഥാജ്ഞാസ്യതി തശ്രണു, എങ്ങനെയാണ് എന്നെ പൂർണ്ണമായി അറിയാൻ സാധിക്കേണ്ടതെന്ന് പറയാം, കേൾക്കൂ. ഇന്ന് തൊട്ട് നമ്മള് ഭഗവാനെ കുറിച്ച് അറിയാനാണ് പോകുന്നത്. ഭഗവാൻ എന്നുള്ളത് ആരാണ്? ഭഗവാൻ എന്നുള്ളത് എന്താണ്? ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിനുള്ളില് ആത്മാവുണ്ട്, പരമാത്മാവുണ്ട്. അതേപോലെ ഭാഗവതത്തിൽ പറയുന്നു. ഭാഗവതത്തിൽ എക്സാമ്പിൾ ആണ്, അനാലജിയാണ്. ഒരു വൃക്ഷം, ധാരാളം ഫലങ്ങളുള്ള ഒരു വൃക്ഷത്തിന്റെ ഒരു ചില്ലയില് 2 പക്ഷികൾ ഇരിക്കുന്നു. ആ ഒരു പക്ഷി അതില് ധാരാളം ഭക്ഷണം കഴിക്കുന്നു, ഫ്രൂട്ട്സ് കഴിക്കുന്നു. മറ്റേ പക്ഷിയാണെങ്കിലോ വെറും സാക്ഷിയായിട്ട് നോർമൽ ആയിട്ടിരിക്കുന്നു, ശാന്തനായിട്ടിരിക്കുന്നു. അതുപോലെയാണ് നമ്മുടെ ഹൃദയത്തിനുള്ളിലിരിക്കുന്ന ആത്മാവും പരമാത്മാവും. നമ്മൾ എന്താ ചെയ്യുന്നത്? കിട്ടുന്നതെല്ലാം അനുഭവിക്കണം എന്നുള്ള ആ ഒരു ഫോഴ്സ്ഫുള്ളി നമ്മളെല്ലാം വേണം വേണം എന്നുള്ളത് കൂടി അനുഭവിച്ചു. അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ആത്മാവ് എന്ന് പറയുന്നത് ശരീരം എന്റെയാണ്, ഞാനാണ് എന്നൊക്കെ വിചാരിച്ച് ഫലോദിഷ്ട കർമ്മങ്ങളൊക്കെ ഇങ്ങനെ ആർത്തി പൂണ്ട് ചെയ്തുകൊണ്ടിരിക്കുക. മറ്റേതാണ് ഇത് പരമാത്മാവാണെങ്കിലോ അനങ്ങാണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്. എപ്പോഴാണ് ഈ ഭക്ഷണം നിർത്തിയിട്ട് ആ പരമാത്മാവിനെ നോക്കുന്നത്, മറ്റേ പക്ഷിയെ നോക്കുന്നത്, അതോടുകൂടി അതിന്റെ ഉന്നതി സ്റ്റാർട്ട് ചെയ്തു എന്ന് പറയും. എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് മനസ്സിലാകും നമ്മൾ എന്താണ്, എവിടെയാണ് എത്തിയിരിക്കുന്നത്, എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്. പക്ഷേ നമ്മൾ എന്താ ചെയ്യുന്നത്? ആർത്തിപ്പൂണ്ട് ഓരോന്നും അനുഭവിക്കാനായിട്ട് നമ്മൾ ആർത്തിപ്പൂണ്ടിരിക്കുകയാണ്. അപ്പൊ ഭഗവാൻ പറയുന്നു, എന്നിൽ മനസ്സുറപ്പിച്ചുകൊണ്ട് എങ്ങനെയാണ് എന്റെ അടുത്തേക്ക് വരേണ്ടത്, ഇത് നിനക്കിപ്പോ മനസ്സിലാക്കി തരാം, കേൾക്കൂ. ശൃണ്വതാം സ്വകഥം കൃഷ്ണ പുണ്യശ്രവണ കീർത്തന ഹൃദ്യന്തസ്ഥം ഹിലഭദ്രാണി വിനോദി സുപൃഷ്ടതാം നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത് യുദ്ധമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. കൃഷ്ണനെ കുറിച്ച് വൈദിക സാഹിത്യത്തിൽ പറഞ്ഞിട്ടുള്ളത് കേൾക്കുന്നതും ഭഗവത്ഗീതയിലൂടെ നേരിട്ട് ഭഗവാന്റെ വാക്കുകൾ കേൾക്കുന്നതും തന്നെ ഒരു പുണ്യകർമ്മത്തെ. ഭഗവാൻ തന്നെ പറഞ്ഞിരിക്കുന്നു, ജന്മകർമ്മ ചമേ ദിവ്യം ഏവം യോ വേദി തത്വതഃ. ഭഗവാന്റെ വാക്കുകൾ കേൾക്കുന്നതും തന്നെ ഒരു പുണ്യകർമ്മമാണ്. എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാൻ കൃഷ്ണൻ തന്റെ കഥകൾ കേൾക്കുന്നവർക്ക് ഹിതകാരിയായ സുഹൃത്തിനെ പോലെ പ്രവർത്തിക്കുന്ന നിരന്തരം കഥാശ്രവണത്തിൽ ഏർപ്പെട്ടുന്ന ആ ഭക്തനെ പവിത്രീകരിക്കുകയും ചെയ്യുന്നു. സദാസേവ്യ ശ്രീമദ് ഭാഗവതി കഥ യസ്യ ശ്രവണമാത്രേന ഹരിസ്ഥിതം സമാശ്രയെ. ശ്രവണമാത്രേന ചെവിയിൽ കേൾക്കുന്നതോടുകൂടി ഭഗവാൻ വന്നിട്ട് നമ്മളുടെ ഹൃദയത്തിനുള്ളിൽ ചിത്തത്തിൽ വന്ന് സ്ഥിതി ചെയ്യുന്നു, പവിത്രീകരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ തന്നിൽ ഉറങ്ങിക്കിടന്നിരുന്ന അതീന്ദ്രിയ ജ്ഞാനം ഭക്തനിൽ തനിയെ വളർന്നു വരും. എന്തുകൊണ്ടാണ്? നമ്മൾ ഓരോരുത്തരും ഭഗവാന്റെ അംശമാണ്. ജീവലോകെ ജീവഭൂത സനാതന. ഓരോരുത്തരും ഭഗവാന്റെ അംശമാണ്. ഓരോരുത്തരിലും അതീന്ദ്രിയ സ്വഭാവം, സച്ചിദാനന്ദ രൂപമായിട്ടുള്ള ആ രൂപമാണ് നമ്മൾ ഓരോരുത്തരും. അപ്പോ നമ്മളിൽ ഉറങ്ങിക്കിടക്കുന്ന ജ്ഞാനം എന്ന് പറയുന്നത് താനെ തന്നെ
വർദ്ധിച്ചു വരും. നമുക്ക് ഭക്തിയില്ലാത്ത ബീജ് എന്ന് പറയും ഭഗവാന്റെയും ഗുരുവിന്റെയും സാന്നിധ്യം അല്ലെങ്കിൽ പ്രിയം കൊണ്ട് മാത്രമേ നമ്മൾക്കത് സാധിക്കുള്ളൂ. ഒരു ആചാര്യന്റെ ഒരു അനുഗ്രഹം കൊണ്ട് മാത്രമേ നമ്മൾക്കത് സാധിക്കുള്ളൂ. ഭഗവാന്റെയും അനുഗ്രഹം കൊണ്ട് ഭക്തി വർദ്ധിച്ചു വർദ്ധിച്ചു വരും. അതല്ലെങ്കിലോ ഭക്തി ഹ്രസ്വ ചെയ്യും, തുരുമ്പെടുത്ത് പോകും നമ്മുടെ ഭക്തി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അസോസിയേഷൻ ഓഫ് ഡിവോട്ടീസ് മെയിൻ ആണെന്ന് പറയുന്നത്. ഇതാണ് നമ്മളുടെയൊക്കെ അവസ്ഥ. മനുഷ്യാണാം സഹസ്രേഷു, ഭഗവാൻ തന്നെ പറഞ്ഞിരിക്കുന്നു എത്രയോ 1000-5000 വർഷങ്ങൾക്ക് മുൻപ് ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നു, മനുഷ്യാണാം സഹസ്രേഷു കശ്ചിത് സിദ്ധയേ യതതാമപി സിദ്ധാനാം കശ്ചിൻ മാം വേതി തത്വതഃ. ആയിരക്കണക്കിന് ആളുകളാണ് ഭഗവാനെ കുറിച്ച് അറിയണമെന്ന് വിചാരിച്ചാദ്യം വരുന്നത്. പക്ഷേ ലാസ്റ്റ് നോക്കുമ്പോൾ എത്ര പേരുണ്ടാവും? ഒരു മാരത്തോണിൽ എത്ര പേരുണ്ടാവും? ആയിരക്കണക്കിന് ആളുകൾ ഉണ്ടാവും. ലാസ്റ്റ് ഫൈനൽ ഡെസ്റ്റിനേഷൻ ആകുമ്പോൾ 1-2 പേര് ജയിച്ചാലായി, വന്നാലായി, ബാക്കിയുള്ളവരൊക്കെ വഴിയിൽ വെച്ച് പോകും. അതുപോലെ നമ്മളിപ്പോ ക്ലാസ് തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ ഗ്രൂപ്പിൽ നമ്മൾ എത്ര പേരുണ്ട്, പക്ഷേ നമ്മൾ ക്ലാസ് അറ്റൻഡ് ചെയ്യുക എത്ര പേരായിരിക്കും? 10 പേരോ 15 പേരോ ആയിരിക്കും. മനുഷ്യാണാം സഹസ്രേഷു, ഭഗവാൻ പറഞ്ഞിരിക്കുന്നു 1000 പേരിൽ ഒരാൾ പോലും ചിലപ്പോൾ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം. പക്ഷേ ഒന്നിലേറെ പേർ തികച്ചും അറിയുന്നതുമില്ല. ഭഗവതത്തിൽ പറയുന്നു, ഒരമ്മ നല്ല അമ്മയാണെങ്കിൽ ആ അമ്മയ്ക്ക് ഉണ്ടാകുന്ന കുട്ടികൾ വേറൊരമ്മയുടെ ഉദരത്തിലേക്ക് പോകുന്ന രീതിയിൽ നെക്സ്റ്റ് ജന്മത്തില് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം പഠിപ്പിക്കേണ്ടത് എന്ന് പറയും. ഭഗവാനിലേക്കുള്ള വഴി കാണിച്ചു കൊടുക്കണം, എന്നാൽ മാത്രമേ അവരൊരു നല്ല അമ്മയാവുള്ളൂ. അതുപോലെ തന്നെ ഗുരുവാണെങ്കിലും പിതാവാണെങ്കിലും ആര് തന്നെയാണെങ്കിലും ജസ്റ്റ് ഒരാൾക്കാണെങ്കിലും ഒരു വഴി പറഞ്ഞു കൊടുക്കുക. ഭഗവാന്റെ കാലത്തിലേക്കുള്ള വഴി പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ, ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാനുള്ള വഴി പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അത്രയും തന്നെ ആ ജന്മം സഫലമായി എന്ന് പറയും. ആയിരക്കണക്കിന് ആളുകൾ, ഭഗവാൻ പറയുന്നത് ആയിരക്കണക്കിന് ആളുകൾ ചിലപ്പോൾ ട്രൈ ചെയ്യാം, പക്ഷേ ലാസ്റ്റ് മൊമെന്റിൽ ചിലപ്പോൾ ഒരാൾ പോലും കണ്ടു എന്ന് വരുന്നതും അറിയുന്നതുമില്ല എന്ന് ഭഗവാൻ തന്നെ പറഞ്ഞിരിക്കുന്നു. നമ്മൾ എത്ര ഇൻട്രസ്റ്റ് എടുത്താലും ഭാഗ്യമുണ്ടെങ്കിൽ മാത്രമേ, നമ്മൾ ചെയ്ത പുണ്യം കൊണ്ട് കോടി പുണ്യം കൊണ്ട് മാത്രമേ നമ്മൾക്കിത് കേൾക്കണം എന്നുള്ള തോന്നൽ തന്നെ നമ്മൾക്ക് ഉണ്ടാവുള്ളൂ. എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും, ഭഗവത്ഗീത ഉണ്ടാവും, ഭാഗവതം ഉണ്ടാവും. ആരും തൊട്ട് പോലും നോക്കിയിട്ടുണ്ടാവില്ല. ചിലപ്പോൾ ജനറേഷൻസ് ആയിരിക്കും തൊട്ട് പോലും നോക്കാതെ പോകുന്നത്. എന്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിലുണ്ടായിരുന്ന ഒരു ഭഗവത്ഗീത പൂജാ റൂമില്, ഒരു നോർത്ത് ഇന്ത്യൻ ഫ്രണ്ട് ആണ്, അയാളുടെ വീട്ടില് പൂജാ റൂമിൽ അയാളുടെ ഗ്രാൻഡ് ഫാദർ തൊട്ട് പൂജിച്ചിരുന്ന ഭഗവത്ഗീതയാണ് എന്ന് പറഞ്ഞിട്ട് അവരെന്താ ചെയ്യുക, എല്ലാ ദിവസവും ആരത്തി ഒഴിയും, നിവേദ്യം വെക്കും, കുറച്ച് വെള്ളം തളിക്കും. അവസാനം ആ ബുക്ക് ഇത്രത്തോളമായി വലുതായിട്ട് വെള്ളം വീണ അവസാനം. അപ്പം എന്താണ് അവരോട് പറയേണ്ടത്? നമ്മൾ അങ്ങനെ ചെയ്ത് പൂജിക്കാനുള്ളതല്ല ഭഗവത്ഗീത എന്ന് പറയുന്നത്. ബുദ്ധി കൊണ്ടുള്ള ആരാധനയാണ് ഭഗവത്ഗീതയ്ക്ക് വേണ്ടത്. നമ്മള് ഡെയിലി പഠിക്കുകയാണ് വേണ്ടത്. നമ്മളത് ആരാധന എന്ന് പറയുന്നത് വായിച്ച് പഠിക്കുക എന്നുള്ളതാണ്. ഇത് ബ്രഹ്മസംഹിതയിലെ ഫസ്റ്റ് ശ്ലോകമാണ്. ഈശ്വര പരമകൃഷ്ണ വിരാധർ ഗോവിന്ദ് സർവകാരണ കാരണം. കൃഷ്ണനാണ് പരമപുരുഷനായ ഭഗവാൻ എന്ന് ബ്രഹ്മാവ് തന്നെ പറയുന്നു. ഈശ്വര പരമകൃഷ്ണ ഈശ്വര കൃഷ്ണ പരമേശ്വരനായിട്ടുള്ള കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹാൻ ആദിരാധർ ഗോവിന്ദ്. എല്ലാവർക്കും ആദിയായിട്ടുള്ളതാണ് ഗോവിന്ദൻ. സർവകാരണക്കാരനും എല്ലാത്തിനും കാരണഭൂതനുമായിട്ടുള്ളത് ഗോവിന്ദൻ തന്നെയാണ്. ഭക്തി ഇല്ലാത്തവർക്ക് അദ്ദേഹത്തെ മനസ്സിലാക്കാൻ വളരെ പ്രയാസമാണ്. പക്ഷേ അഭക്തന്മാർക്ക് ഇത് വളരെ ടഫാണ്. നമ്മൾക്ക് ഭക്തിയിലുള്ള ആളുകൾക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ വളരെ ഈസിയാണ്. അപ്പം നമ്മളുടെ കയ്യിലുള്ള ഭഗവാനെയാണ് നമ്മൾ വേറൊരാൾക്ക് കൊടുക്കേണ്ടത്. എങ്ങനെയാണ്? നമ്മുടെ നാവിലൂടെ പറഞ്ഞു കൊടുക്കുക. എങ്ങനെയാണ് ഭഗവാനെ അറിയേണ്ടത് എന്നുള്ളത്. അതാണ് ഒരു ആചാര്യന്റെ കടമ എന്ന് പറയുന്നത്. അപ്പം ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹം എങ്ങനെയാണ് അറിയുക? പ്രേമാഞ്ജനച്യുത ഭക്തി വിലോചനേന, പ്രേമാഞ്ജനം കൊണ്ട് എഴുതിയ കണ്ണുകൊണ്ട് മാത്രമേ നമുക്ക് ഭഗവാനെ സദൈവ ഹൃദയേഷു വിലോകയന്തി, നമ്മൾക്ക് കാണാൻ പറ്റുള്ളൂ ഭഗവാനെ. ആ തരത്തില് പ്രേമാഞ്ജനച്യുത ഭക്തി വിലോചന, പ്രേമാഞ്ജനം കൊണ്ട് എഴുതിയ കണ്ണുകൊണ്ട് മാത്രമേ ഭഗവാനെ അറിയാൻ സാധിക്കുള്ളൂ. 1:4 വളരെ ഭൂമിരാപോ നലോ വായു ഖമ്മനോ ബുദ്ധിയേവച അഹങ്കാരമിതീയമ്മേ ഭിന്ന പ്രകൃതി അഷ്ടധ. ഭഗവാന്റെ അഷ്ടധ പ്രകൃതിയെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. എന്തൊക്കെയാണ്? നമ്മളുടെ ശരീരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇപ്പൊ പറയുന്നത്. ഭഗവാൻ എന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി, മെറ്റീരിയൽ നേച്ചറാണ്. എന്തൊക്കെയാണ്? പഞ്ചഭൂതങ്ങളെ കൊണ്ട് നിർമ്മിച്ച നമ്മളുടെ ശരീരവും മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം എന്നിങ്ങനെ 8 എണ്ണമാണ് നമ്മളുടെ പ്രകൃതി അഷ്ടധ പ്രകൃതി എന്ന് പറയുന്നത്. 8 തരം പ്രകൃതി എന്ന് പറയുന്നത് എന്തൊക്കെയാണ്? ഭൂമി, ജലം, അഗ്നി,
വായു, ആകാശം. ഭൂമി എന്താണ്? നമ്മുടെ സ്കിൻ ആണ്. ജലം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലുള്ള ബ്ലഡും നമ്മൾ കുടിക്കുന്ന വെള്ളവും എല്ലാം ജലം. അഗ്നി എന്ന് പറയുന്നത് നമ്മുടെ ജഠരാഗ്നിയാണ്, ഡൈജഷന് വേണ്ടിയിട്ടുള്ള അഗ്നിയാണ്, വയറ്റിനുള്ളിലാണ് ഇരിക്കുന്നത്. അഹം വൈശ്വാനരോ ഭൂത്വാ പ്രാണിനാം ദേഹമാശ്രിത പ്രാണാപാനമായിട്ട് പചാമ്യന്നം ചതുർവിധം 4 തരത്തിലുള്ള അന്നം അത് പചിപ്പിക്കുന്നു. വായു എന്ന് പറയുന്നത് നമുക്കറിയാം ബ്രീത്തിങ് ആണ്. നമ്മുടെ 10 തരം വായുവാണ് നമ്മുടെ ഓരോ ഇതിലും ഇരിക്കുന്നത്. ഓരോ ഇടത്തും ആ വായു എന്ന് പറയുന്നത് 10 തരം വായുവും ഇരിക്കുന്നിടത്ത് ഇരുന്നാൽ മാത്രമേ അത് നമ്മുടെ ബോഡി ശരിയായ രീതിയിൽ വർക്ക് ചെയ്യുള്ളൂ. അതില് ലാസ്റ്റ് 10ാമത്തെ പ്രാണനാണ് ധനഞ്ജയൻ എന്ന് പറയുന്നത്. ആ ധനഞ്ജയൻ വിട്ടുപോകാനാണ് ഏറ്റവും പ്രയാസം. നമ്മുടെ ശരീരം വിട്ടുപോകാൻ അതിന് ഭയങ്കര വിഷമമാണ്. മരിച്ചു പോയി കഴിഞ്ഞാൽ വേഗം ദഹിപ്പിക്കുക എന്ന് അതുകൊണ്ടാണ് പറയുന്നത്. അതല്ലെങ്കിൽ ആ ധനഞ്ജയൻ അവിടെ കിടന്ന് വട്ടം കറങ്ങിക്കൊണ്ട് വീണ്ടും അതിലേക്ക് കയറാൻ വേണ്ടി വളരെ ഇഷ്ടമാണ് പ്രാണന് നമ്മുടെ ശരീരം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ കൾച്ചർ സനാതന ധർമ്മത്തിൽ നമ്മൾ വേഗം കൊണ്ടുപോയി എന്ന് പറയുന്നത്. പിന്നെ എന്താണ്? ആകാശം, നമ്മുടെ ഉള്ളിലുള്ള ശൂന്യമായ സ്പേസ് ആണ് ആകാശം എന്ന് പറയുന്നത്. പിന്നെ മനസ്സ്, സട്ടിൽ ബോഡി എന്താണ്? ഗ്രോസ് ബോഡിയാണ് ഇപ്പൊ പറഞ്ഞത്. സട്ടിൽ ബോഡി ഉള്ളിലുള്ള സൂക്ഷ്മ ശരീരം. മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം എന്നതാണ്. മനസ്സ് നമുക്കറിയാം, നമ്മുടെ മനസ്സും ബുദ്ധിയും മിഥ്യാഹങ്കാരവുമാണ് നമ്മുടെ ആത്മാവിനോടുകൂടി ചേർന്ന് പോവുക. ഓക്കെ, ഭിന്നത പഠിച്ചു. ഇനി അപരേയമിതസ്വന്യാം പ്രകൃതി വിദ്ധി മേ പരാം ജീവഭൂത മഹാബാഹോ യേദം ഭാര്യത്തെ ജഗത്. ഇനി എന്താ ഭഗവാൻ പറയുന്നത്? 7.5 ഭഗവാൻ പറയുന്നു, ഇതിനു പുറമെ മഹാബാഹുവായിട്ടുള്ള അർജുന, എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൂടിയുണ്ട്. ഈ താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളും എന്റെ ശക്തി തന്നെയാണ്. ഭഗവാൻ പറയുന്നു, നമ്മൾ 84 ലാഖ് സ്പീഷീസിലുള്ള എല്ലാ ജീവജാലങ്ങളും ഭഗവാന്റെ തന്നെ ശക്തിയാണ്. ഈസി ആയിട്ട് പറഞ്ഞാൽ അപരാപ്രകൃതി പരാപ്രകൃതി എന്ന് പറയുന്നത് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഭഗവാന്റെ അന്തരംഗ ശക്തി, ഇന്റേണൽ പൊട്ടൻസിയാണ് എന്ത്? ആധ്യാത്മിക ജീവിതം, സ്പിരിച്വൽ വേൾഡ് എന്ന് പറയുന്നത്. ഭഗവാന്റെ പുറത്തുള്ള എക്സ്റ്റേണൽ പൊട്ടൻസി, ബഹിരംഗ ശക്തിയാണ് നമ്മുടെ ഭൗതിക ജീവിതം എന്ന് പറയുന്നത്. ഇതിന് നടുവിലുള്ള എന്താണ്? തടസ്ഥ ശക്തി, മാർജിനൽ പൊട്ടൻസിയാണ് നമ്മളെ പോലെയുള്ള ജീവജാലങ്ങൾ. മനസ്സിലായോ? ഇത്രയും അപരിമിതസ്വന്യാം പ്രകൃതിം വിദ്ധി മേ പരാം ജീവഭൂതം മഹാബാഹോ യേദം ഭാര്യത്തെ ജഗത്. ഇന്റേണൽ പൊട്ടൻസി, അന്തരംഗ ശക്തിയാണ് സ്പിരിച്വൽ വേൾഡ്. ഭഗവാന്റെ ബഹിരംഗ ശക്തി, എക്സ്റ്റേണൽ പൊട്ടൻസിയാണ് നമ്മുടെ മെറ്റീരിയൽ വേൾഡ് എന്ന് പറയുന്നത്. അതിന്റെ ഇടയിലുള്ള മാർജിനൽ പൊട്ടൻസി, തടസ്ഥ ശക്തിയാണ് നമ്മളെ പോലെയുള്ള ജീവിതങ്ങൾ. ഇതിൽ പറഞ്ഞു മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം എന്ന് പറയുന്നത്. പിന്നെ നമ്മളെ പോലെയുള്ള ജീവഗണങ്ങളും ഭഗവാന്റെ ശക്തി തന്നെയാണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നെക്സ്റ്റ് ശ്ലോകമാണ് 1.7. പരതരം പരതരമാണ്, പലതരമുള്ള. കിഞ്ചിദസ്തി ധനഞ്ജയ മയി സർവം പ്രോതം സൂത്രേ മണിക ഇവ. എങ്ങനെയാണ് ഭഗവാൻ ഈ വേൾഡ് എന്ന് പറയുന്നത്, യൂണിവേഴ്സ് എന്ന് പറയുന്നത് നിർത്തിയിരിക്കുന്നത്? ഓരോന്നിനെയും ഭഗവാൻ ഓരോ ഇടത്ത് ഭഗവാന്റെ ശക്തിയോ എല്ലാത്തിലും, എല്ലാ പ്ലാനറ്റ്സിലും എവിടേക്കാണോ ഓരോ പ്ലാനറ്റ്സും നിൽക്കേണ്ടത്, അതിന്റെ ഓർബിറ്റ് എങ്ങനെയാണ്, അതെങ്ങനെയാണ് കറങ്ങേണ്ടത്, സൂര്യനെ എത്ര ഡിസ്റ്റൻസിലാണ്, ഇതെല്ലാം ഭഗവാൻ തന്നെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. എങ്ങനെയാണ്? കിഞ്ചിദസ്തി ധനഞ്ജയമായി സർവമിതം പ്രോത്തം, ഞാൻ കോർത്തു വെച്ചിരിക്കുകയാണ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. മൈ സർവമിതം പ്രോതം സൂത്രേ മണികണ ഇവ. ഒരു മാലയിലെ മുത്തെല്ലാം കോർത്തിരിക്കുന്നത് പോലെയാണ് ഭഗവാൻ ഈ ഫുൾ യൂണിവേഴ്സിനെ കോർത്ത് വെച്ചിരിക്കുന്നത്. എവിടെയൊക്കെയാണ്? നമ്മളെ നന്നായിട്ട് കോർത്ത മാലയാണെങ്കിൽ നമുക്ക് ഉള്ളിലുള്ള നൂല് കാണാൻ സാധിക്കില്ല. അതുപോലെയാണ് ഭഗവാനെ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നില്ല, പക്ഷേ ഭഗവാന്റെ ശക്തി നമ്മൾക്ക് മനസ്സിലാകും. എല്ലാം കോർത്ത് വെച്ചിരിക്കുകയാണ് ഭഗവാൻ. പരതരം നാണ്യത്തിഞ്ചിതസ്തി ധനഞ്ജയ മൈ സർവമിതം പ്രോതം സൂത്രേ മണികണ ഇവ. ഹേ ധനഞ്ജയ, എന്നേക്കാൾ ശ്രേഷ്ഠമായൊരു സത്യമില്ല. പരതരം നാണ്യത്തിഞ്ചിതസ്തി ധനഞ്ജയ എന്ന് വെച്ചാൽ ഞാനാണ് അബ്സല്യൂട്ട് ട്രൂത്ത് എന്ന് പറയുന്നത്, സത്യം എന്ന് പറയുന്നത് ഞാനാണ്. മുത്തുകൾ നൂലിൽ മേലെന്നതുപോലെ സർവവും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. ഒരു മാല കോർത്ത് വെച്ചിരിക്കുന്ന
ഇരിക്കുന്നത് പോലെ അതിനുള്ളിലുള്ള നൂല് പോലെയാണ് ഭഗവാൻ എല്ലാത്തിനും സ്ഥിതി ചെയ്യുന്നത്. ഭഗവാൻ പറയുന്നു, എന്നേക്കാൾ വേറൊരു സത്യമില്ല, ഞാനാണ് ആബ്സല്യൂട്ട് ട്രൂത്ത് എന്ന് പറയുന്നത്, പരമമായ സത്യം ഞാനാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. അർജുനൻ പറയുന്നു. ഇമ്പോർട്ടന്റ് ആണ്. എങ്ങനെയാണ് ഭഗവാനെ നമുക്ക് എല്ലായിടത്തും കാണാൻ സാധിക്കേണ്ടത്? മാൻമനാഭവം ഭക്തോ, ഏത് നേരവും ഭഗവാനെ കുറിച്ച് ആലോചിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ ഈസിയാക്കി തരുകയാണ്. രസോഹമപ്സു കൗന്ദേയ പ്രഭാസ്മി ശശിസൂര്യയോ പ്രണവ സർവവേദേഷു ശബ്ദത്തെ പൗരുഷം ഋഷു. നമ്മളെ സയൻസിൽ എന്താ പഠിച്ചിരിക്കുന്നത്? രസമില്ല, വെള്ളത്തിന് ടേസ്റ്റ് ഇല്ല, ഓർഡർ ഇല്ല എന്നൊക്കെയാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ഭഗവാൻ എന്താ പറയുന്നത്? രസോഹമപ്സു കൗന്ദേയ, വെള്ളത്തിന്റെ രസമാണ് ഞാൻ എന്ന് ഭഗവാൻ പറയുന്നു. ടേസ്റ്റ് ഞാനാണ്. ഓരോ തുള്ളിയിലും ആരാ ഉള്ളത്? ഭഗവാനാണുള്ളത്. നമ്മളിപ്പോ ഓടി കളിച്ചിട്ടൊക്കെ വരുന്ന കുട്ടികള് വെള്ളം വെള്ളം എന്ന് പറഞ്ഞിട്ട് ദാഹം തോന്നുമ്പോ കുടിക്കുമ്പോ ആ ഒരു ഫീൽ ഉണ്ടല്ലോ, അതാണ് ഭഗവാൻ എന്ന് പറയുന്നത്. അതിന്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് ആ സമയത്ത് അറിയാൻ സാധിക്കുള്ളൂ നമ്മൾക്ക്. രസോഹം അപ്സുഖം ചെയ്യുക. നടന്ന വെയിലത്തൊക്കെ നടന്നു വരുന്ന അമ്മമാരൊക്കെ വെള്ളം കുടിച്ചതിന് ശേഷം ആവു നാരായണ എന്ന് വിളിക്കാറില്ലേ? അത് തന്നെയാണ് ഭഗവാൻ എന്ന് പറയുന്നത്. രസോഹം അപ്സുഖം ചെയ്യുക. വെള്ളത്തിന്റെ ടേസ്റ്റ് ഞാനാകുന്നു. വെള്ളം ഞാനാണ്. വെള്ളം ഇപ്പൊ വെള്ളം കണ്ടു കഴിഞ്ഞാൽ കുടിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താ വിചാരിക്കുക? ഭഗവാനാണ് എന്നുള്ളത്. പ്രഭാസ്മി ശശി സൂര്യയോ, സൂര്യന്റെയും ചന്ദ്രന്റെയും പ്രകാശം ഞാനാകുന്നു. ഏത് നേരവും നമ്മൾക്ക് കാണാം. പ്രത്യക്ഷ ദൈവമാണ് സൂര്യനാരായണൻ എന്ന് പറയുന്നതും മൂൺ എന്ന് പറയുന്നതും. നമ്മള് രാവിലെ കണ്ടാൽ സൂര്യനെ എന്താ പറഞ്ഞ് പ്രാർത്ഥിക്കേണ്ടത്? ജപാകുസുമസംകാശം കശ്യപേയം ഹാതിരിം മോരിം സർവപാപജ്ഞം ദോസ്മീതിപാകരം നമ്മൾ പറഞ്ഞ് പ്രാർത്ഥിക്കാറുണ്ട് സൂര്യനാരായണൻ. എന്തിനു വേണ്ടിയിട്ടാണ്? ആരോഗ്യം തരുന്നത് സൂര്യനാരായണനാണ്. ഓരോരുത്തർക്കും ഓരോ ഡിപ്പാർട്ട്മെന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. അതില് തന്നെ തേജസ്സും ഓജസ്സും ആരോഗ്യവും ഒക്കെ സൂര്യനാരായണനാണ് നമ്മൾക്ക് തരുന്നത്. രാവിലെ നോക്കി തുളസിയിലെ വെള്ളം ഒഴിച്ചു കഴിഞ്ഞ് സൂര്യനെ നോക്കി പ്രാർത്ഥിക്കേണ്ടത് എന്താണ്? ആരോഗ്യവും ഓജസ്സും തേജസ്സും ആ ഒരു ഇതൊക്കെയാണ് നമ്മൾ ചോദിച്ചു വാങ്ങിക്കേണ്ടത്. പിന്നെ മൂന്നാണെങ്കിലോ ദതിശങ്കതുഷാരാപം ശിരോധാർണവസംഭവം മാമിശനം തോഹം ശംഭോർമകുടഭൂഷണം. ശംഭുവിന്റെ മകുടത്തിൽ ഭൂഷണമായിട്ടുള്ള ശശിയെ നമ്മൾ തൊഴേണ്ടത് എന്തിനാണ്? ആ മൂന്നാണ് ഔഷധങ്ങൾക്ക് ഔഷധ രസം കൊടുക്കുന്നത്. നമ്മളിനി മുൻപിൽ പഠിക്കുന്നത്. പ്രഭാസ്മി ശശി സൂര്യയോ, സൂര്യനും ചന്ദ്രനും ഭഗവാനാണ് ഇത് കൊടുക്കുന്നത്, ലൈറ്റ് കൊടുക്കുന്നത്, പ്രഭ കൊടുക്കുന്നത്. പ്രണവ സർവവേദേഷു, എല്ലാ വേദങ്ങളിലും വരുന്ന ഓം എന്ന മന്ത്രം ഭഗവാനാണ് എന്ന് പറയുന്നു. ഭഗവാൻ ഓം നമോ നാരായണായ, ഓം നമ ശിവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. എന്തിലും നമ്മൾ ഓം യൂസ് ചെയ്തിട്ടാണ് നമ്മൾ പറയുക. ആ ഓം എന്ന് പറയുന്ന സിലബിൾ ഭഗവാനാണ്. ശബ്ദഖേ, ആകാശത്തിലെ ശബ്ദം ഞാനാണ്. എത്രയോ ശബ്ദങ്ങൾ നമ്മൾക്ക് കേൾക്കാം, പക്ഷികളുടെയും എന്തും നമ്മൾക്ക് കേൾക്കാം. ആ ശബ്ദം എന്ന് പറയുന്നത് ആകാശത്തിലാണ് വരിക. നമ്മൾക്കറിയാം വേവ്സ് ആയിട്ടാ വരിക. ശബ്ദം എന്ന് പറയുന്നത് ഭഗവാനാണ് എന്ന് പറയുന്നു. പൗരുഷം ഋഷു, നരന്മാരിലെ പൗരുഷവും ഞാനാകുന്നു എന്ന് ഭഗവാൻ പറയുന്നു. നരന്മാർക്ക് എന്തിനാണ് പൗരുഷം കൊടുത്തിരിക്കുന്നത്? ഗൃഹസ്ഥാശ്രമിയുടെ ഡ്യൂട്ടീസ് അത്രത്തോളം വ്യാപ്തമാണ്. ഗൃഹസ്ഥാശ്രമിക്ക് ദേഷ്യം വരാൻ വേണ്ടിയിട്ടല്ല പൗരുഷം കൊടുത്തിരിക്കുന്നത്. പൗരുഷം വളരെ നല്ല രീതിയിൽ, വളരെ സോഫ്റ്റ് ഹാർട്ടഡ് ആയിട്ട് നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഗൃഹസ്ഥാശ്രമിക്ക് പൗരുഷം കൊടുത്തിരിക്കുന്നത്. ഭഗവാന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ നമ്മുടെ ക്ഷേത്രങ്ങൾക്ക് വേണ്ടിയും സന്യാസിമാർക്കും പക്ഷി മൃഗാദികൾക്കും സ്വന്തം ആശ്രയിച്ചിരിക്കുന്ന അച്ഛനമ്മമാർക്കും ഭാര്യ കുട്ടികൾ അതുപോലെയുള്ളവർക്കും എല്ലാവരോടുമുള്ള ഡ്യൂട്ടി വളരെ ഭംഗിയായിട്ട് ചെയ്യണം. അല്ലാതെ എന്റെ വീട്ടിൽ ആരും കയറുന്നത് എനിക്കിഷ്ടമല്ല, അല്ലെങ്കിൽ എനിക്കിഷ്ടമുള്ളത് മാത്രമേ ഇവിടെ ചെയ്യാൻ പാടുള്ളൂ, അങ്ങനെയുള്ളതല്ല നമ്മുടെ നല്ല രീതിയിലുള്ള ഭരണം എന്ന് പറയുന്നത്. നല്ല രീതിയിലാണ് ഭഗവാൻ കൊടുത്തിരിക്കുന്നത്. പൗരുഷം ഋഷു, ഭഗവാൻ തന്നെയാണ് പൗരുഷമായിട്ട് ഒരാളുടെ ഗൃഹസ്ഥാശ്രമിയുടെ ഉള്ളില് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ചോദിക്കും, സ്ത്രീകൾക്ക് എന്താ ഒന്നും കൊടുക്കാത്തതെന്ന്. 10ാമത്തെ ലെസണിൽ നമ്മൾക്ക് സ്ത്രീകളുടെ കാര്യങ്ങള് പഠിക്കാം. അപ്പം രസോഹമപ്സു കൗന്ദേയ ശശി സൂര്യയോ പ്രണവ സർവവേദേഷു ശഖേ പൗരുഷം ഋഷു. കുന്തിപുത്ര, ജലത്തിലെ രസവും സൂര്യചന്ദ്രന്മാരിലെ പ്രകാശവും വേദമന്ത്രങ്ങളിലെ പ്രണവവും ആകാശത്തിലെ ശബ്ദവും പുരുഷന്റെ പൗരുഷവും ഞാനാകുന്നു. നമ്മുടെ ഡ്യൂട്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾക്ക് ആ പൗരുഷം കൊടുത്തിരിക്കുന്നത്, നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഭഗവാൻ പറയുന്നു, ബീജം മാംസഭൂതാനം വിദ്ധി പാർത്ഥ സനാതനം. എല്ലാ ഭൂതങ്ങളിലെ ജീവജാലങ്ങളുടെയും ബീജം, ആദി ബീജം
സീഡ് എന്ന് പറയുന്നത് ഞാനാണ്. വിധി പാർത്ഥ സനാതനം, സനാതനമാണത്, നാശമില്ലാത്ത സീഡ് എന്ന് പറയുന്നത് ഞാനാണ്. ബുദ്ധിർബുദ്ധിമതാമസ്മി, ബുദ്ധിയുള്ളവരുടെ ബുദ്ധിയും ഞാൻ തന്നെയാണ്. തേജസ് തേജസ്മി നാമഹം, തേജസ് ഉള്ളവരുടെ തേജസ്സും ഞാൻ തന്നെയാണ്. എന്താണ് നല്ലതായിട്ട് നമ്മൾക്ക് തോന്നുന്നത് അവരോട് നമ്മൾ അസൂയയല്ല എടുക്കേണ്ടത്, അവരില് കൃഷ്ണന്റെ അംശം കൂടുതലുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ബഹുമാനിക്കുകയാണ് വേണ്ടത്. അസൂയയല്ല നമ്മളുടെ മനസ്സിലേക്ക് വരേണ്ടത്. അബ്ദുൾ കലാമിനെയാണ് കാണിച്ചു തന്നിരിക്കുന്നത് ബുദ്ധിയുള്ളവരുടെ ബുദ്ധി എന്ന് പറയുന്നതിന്. അപ്പം ഭഗവാൻ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്ത് ചാതുർ പറഞ്ഞു മയാസൃഷ്ടം, ഞാൻ തന്നെയാണ് എല്ലാ ജീവജാലങ്ങളുടെയും ആദി ബീജം എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. എല്ലാവരിലും ഉള്ളത് ഭഗവാൻ തന്നെയാണ്, സെയിം അംശം തന്നെയാണ്, ഭഗവാൻ തന്നെയാണ് എല്ലാവരിലും കുടികൊള്ളുന്നത്, സർവ്വ ജീവജാലങ്ങളുടെയും ആദി ബീജം. ഇനി ഭഗവാൻ പറയും ഞാൻ പിത എന്ന് പറയും, ഞാൻ തന്നെയാണ് ഫാദർ, സീഡ് ഗിവിംഗ് ഫാദർ എന്ന് പറയും. ഇനി ഭഗവാൻ പറയുന്നു യേ ചൈവ സാത്വിക ഭാവ രാജസാമസാശ്ചയേ മതയേവേതി താൻ വിദ്ധീനത്വഹം തെഷു തേ മയി. സാത്വികങ്ങളും രാജസങ്ങളും നമുക്കറിയാം, ഭൗതിക പ്രകൃതിയുടെ എന്ന് പറയുന്നത് രാജസ താമസാശ്ചയ, സാത്വിക ഭാവം രാജസഭാവം അല്ലെങ്കിൽ താമസഭാവം എന്ന് പറയുന്നത്. മത്തേവേദി താൻ വിദ്ധീനത്വഹം ദേശത്തെ മയി. ഒരർത്ഥത്തിൽ അവയെല്ലാം ഞാൻ തന്നെയാണ്, ഭഗവാൻ തന്നെയാണ് ഇതിനെ സൃഷ്ടിച്ചിരിക്കുന്നത്, എല്ലാ ഗുണങ്ങളെയും സൃഷ്ടിച്ചിരിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. എങ്കിലും ഞാൻ അവയ്ക്ക് അധീനല്ല, ഭഗവാൻ അതിന് മുകളിലാണ് നിൽക്കുന്നത്. ഭഗവാനെ സറണ്ടർ ചെയ്താൽ മതി, ഇതിൽ നിന്നെല്ലാം നമ്മൾക്ക് മുകളിലേക്ക് കയറാൻ നമ്മൾക്ക് സാധിക്കും. എങ്കിലും ഞാൻ അവയ്ക്ക് അധീനനല്ല, ഭൗതിക ഗുണങ്ങൾക്ക് അധീനമല്ല, മറിച്ച് അവയെല്ലാം എന്നിൽ നിലകൊള്ളുന്നു. നമ്മുടെ സത്വഗുണവും രജോ ഗുണവും സൗണ്ട് ഇല്ല. ഹരേ കൃഷ്ണ മാതാജി, സൗണ്ട് ഉണ്ട്, സൗണ്ട് ഉണ്ട്. പിന്നെ കേൾക്കുന്നുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. ആദ്യം ഒന്നൊരു വോയിസ് ബ്രേക്കിംഗ് ഉണ്ടായിരുന്നു, ഇപ്പൊ ഓക്കെയാണ്. ഹരേ കൃഷ്ണ. അല്ല, ആരും എഴുതിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ചോദിച്ചു. സാത്വികങ്ങളും രാജസങ്ങളും താമസങ്ങളുമായിട്ടുള്ള എല്ലാ അവസ്ഥകളും എന്റെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ്. ഭഗവാന്റെ ശക്തി തന്നെയാണ് എന്ത് സത്വഗുണം രജോ ഗുണം തമോ ഗുണം എന്ന് പറയുന്നത്. ഭഗവാൻ അതിനെല്ലാം അധീനനല്ല, മുകളിലാണുള്ളത്. 7.14 പറയുന്നു ദൈവീ ശേഷ ഗുണമയി മമ മായാ ദുരത്യ മാമേവയ പ്രപദ്യന്തേ മായാമേതാം തരന്തിതേ. ഭഗവാൻ പറയുന്നു 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ എന്റെ ദിവ്യശക്തിയെ അതിജീവിക്കുക എളുപ്പമല്ല. എന്നാൽ ദൈവീ ശേഷ ഗുണമയി, എന്റെ ദിവ്യമായ ശക്തിയാണ് ഗുണമയായിട്ടുള്ള മായ എന്ന് പറയുന്നത്. അത് വളരെ ടഫാണ് നമ്മള് അതിജീവിക്കാനായിട്ട്. മാമേവയെ പ്രപദ്യന്തേ, ആരാണോ എന്ന് സ്വയം സമർപ്പിക്കുന്നത് അവർക്ക് വളരെ ഈസി ആയിട്ട് അത് സാധിക്കും എന്ന് പറയുന്നു. ഭാഗവതത്തില് പറയുന്നു ഭഗവാന്റെ കാൽക്കല് സറണ്ടർ ആകുന്നവർക്ക് എങ്ങനെയാണ് ഭവസാഗരം എന്ന് പറയുന്നത്. സംസാര സാഗരം, സാഗരം എന്ന് പറഞ്ഞാൽ സമുദ്രമാണ്, എത്രയോ വലിപ്പമാണ് സമുദ്രത്തിന്. സമുദ്രം എങ്ങനെയാ കടക്കാൻ സാധിക്കുക നമ്മൾക്ക്? ഭവസമുദ്രം എന്ന് പറയുന്നത് നമ്മൾക്ക് ഭഗവാനെ സറണ്ടർ ചെയ്താൽ ഭഗവാൻ എങ്ങനെയാണ് ആക്കി തരുക? നമ്മുടെ പശുക്കുട്ടി, ഒരു ചെറിയ ഒരു പശുക്കുട്ടിയുടെ കുളമ്പടിയിൽ എത്ര വെള്ളം കൊള്ളും അത്ര വെള്ളമായിട്ടാണ് ആ സമുദ്രം ഭഗവാൻ നമ്മൾക്ക് മാറ്റി തരുക എന്ന് പറയും. അപ്പം ഭാഗവതത്തില് പറയുന്നുണ്ട് ഭഗവാൻ എങ്ങനെയാണ് സറണ്ടർ ചെയ്തത്. നമ്മുടെ ഫേമസ് എത്ര അറിയാമെങ്കിൽ പോലും നമ്മൾക്ക് ചിലപ്പോ വളരെയധികം വലിയ ടെക്നിക്ക് ആകുമ്പോഴേക്കും സമുദ്രത്തിൽ നമുക്ക് ചിലപ്പോ സാധിക്കില്ല ഫേമസ് ചെയ്യാനായിട്ട്. അപ്പൊ ഒരാള് മുകളിൽ നിന്ന് നമ്മളെ വലിച്ചെടുക്കുകയാണെങ്കിൽ നമുക്കത് ഈസി ആയിട്ട് സാധിക്കും. അതുപോലെയാണ് ഭഗവാൻ എന്ന് പറയുന്നത്. കലിയുഗത്തിൽ എങ്ങനെയാണ് ഭഗവാനെ പ്രാർത്ഥിക്കേണ്ടത് എന്ന് ഭാഗവതത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതില് പറയുന്നത് ഭഗവാൻ തന്നെ കപ്പലാണ് എന്നുള്ളതാണ്. നമ്മുടെ ഭവസാഗരത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കാനുള്ള കപ്പലാണ് ഭഗവാൻ എന്ന് പറയുന്നു. സദാ പരിഭവം തീർത്ഥാസ്പദം ശിവവിരിഞ്ചിനുതാം ശരണ്യം പ്രത്യാർത്ഥിഹം പ്രണത പാലഭവാബ്ദി പോചം വന്ദേ മഹാപുരുഷത്തെ ചരണാരവിന്ദം. എങ്ങനെയാണ് നമ്മൾ കലിയുഗത്തിൽ പ്രാർത്ഥിക്കേണ്ടത് എന്ന് പരീക്ഷിത മഹാരാജാവ് ചോദിച്ച സമയത്ത് ശുകദേവൻ പറയുന്നു ധ്യേയം സദാ, എങ്ങനെയാണ് ധ്യേയം ധ്യാനിക്കേണ്ടത്, എങ്ങനെയാണ് ധ്യേയം സദാ പരിഭവജ്ഞം അഭീഷ്ടദോഹം, പരിഭവങ്ങളെല്ലാം തീർത്ത്, നമ്മുടെ ഭക്തന്റെ പരിഭവങ്ങളെല്ലാം തീർത്ത് അഭീഷ്ടദോഹം, എന്താണോ ഇഷ്ടമുള്ളത് അത് തരുന്ന ഭഗവാനെ ധ്യേയം സദാ
തീർത്ഥാസ്പദം ശിവവിരിഞ്ചിനുതം ശരണ്യം. തീർത്ഥാസ്പദമായിട്ടുള്ള പാദങ്ങളാണ് ഭഗവാന്റെ. ഗംഗയാണെങ്കിലോ ഭഗവാന്റെ പാദങ്ങൾ കഴുകിയ വെള്ളമാണ്. യമുനയാണെങ്കിലോ ഭഗവാന്റെ പച്ചമഹിഷിയാണ്. എല്ലാ തീർത്ഥങ്ങളും അതുപോലെ തന്നെ ഭഗവാനിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. തീർത്ഥാസ്പദം ശിവവിരിഞ്ചിനുതം ശരണ്യം. മഹാദേവനും ബ്രഹ്മാവും എല്ലാം ധ്യാനിക്കുന്ന ആ ഭഗവാന്റെ കാൽപാദങ്ങളെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ധ്യാനിക്കേണ്ടത്. ധ്യേയം സദാ പരിഭവജ്ഞമഭീഷ്ടതോഹം. തീർത്ഥാസ്പദം ശിവവിരിഞ്ചിനുതം ശരണ്യം. ഭൃത്യാർത്ഥിഹം. ഭൃത്യർ എന്ന് പറഞ്ഞാൽ ഭക്തരുടെ ആവശ്യങ്ങളെല്ലാം തീർത്തു കൊടുക്കുന്നവനും. ഭൃത്യാർത്ഥിഹം പ്രണത പാല ഭവാബ്ദിബോധം. ആരാണോ നമസ്കരിക്കുന്നത് അവർക്കുള്ള കപ്പിത്താനും അല്ലെങ്കിൽ കപ്പലുമായിട്ടുള്ള ബോധം എന്ന് പറഞ്ഞാൽ കപ്പൽ എന്നുള്ളതാണ്. ഭവാബ്ദിബോധം വന്ദേ മഹാപുരുഷത്തെ ശരണാരവിന്ദം. അങ്ങനെയുള്ള മഹാപുരുഷന്റെ കാൽക്കലാണ് നമ്മൾ ധ്യേയം സദാ എപ്പോഴും ധ്യാനിക്കേണ്ടത്. ഭഗവാൻ തന്നെ പറയുന്നു, ദേവീശാഗുണമയി മമമായാതുരത്തി. എങ്ങനെയാണ് ഭഗവാന്റെ കാൽക്കൽ സറണ്ടർ ചെയ്യുമ്പോൾ ഭഗവാൻ നമ്മളെ രക്ഷിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾക്ക് അതിനെ അതിജീവിക്കാൻ സാധിക്കുന്നു എന്ന് പറയുന്നു. അതുപോലെ തന്നെ എങ്ങനെയാണ് സറണ്ടർ എന്നുള്ളതാണ് ഞാനിപ്പോ പറഞ്ഞത്. ധ്യേയം സദാ പരിഭവജ്ഞമഭീഷ്ടതോഹം. തീർത്ഥാസ്പദം ശിവവിരിഞ്ചിനുതം ശരണ്യം. ഭൃത്യാർത്ഥം കണ്ഠപാലഭവാബ്ദിബോധം വന്ദേ മഹാപുരുഷത്തെ ശരണാരവിന്ദം എന്ന് പറഞ്ഞ് അങ്ങനെയാണ് നമ്മൾ സറണ്ടർ ചെയ്യേണ്ടത്. സമ്പൂർണ്ണ സറണ്ടർ, ഫുൾ സറണ്ടർ ആണ് ഭഗവാന് വേണ്ടത്. അപ്പം രണ്ടു തരം മായയാണ് ഭഗവാനുള്ളത്. ദൈവി ശേഷ ഗുണമയി മമ മായ. ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ് മായ എന്ന് പറയുന്നത്. രണ്ടു തരം മായ. ഒന്ന് യോഗമായ, രണ്ടാമത്തേത് മോഹമായ. പറയുന്നത് യോഗമായ ഭഗവാനെ സഹായിക്കുന്നതാണ്. കൃഷ്ണൻ യശോദമ്മയ്ക്ക് ജനിച്ച് ദേവകി മാതാവിന്റെ അവിടെ പോയിട്ട് കംസനയുടെ ചെറിയ സമയത്ത് ിലേക്ക് പോയ യോഗമാണ്. അതേസമയം മായ നമ്മളെയൊക്കെ ബാധിക്കുക, നമ്മളെയൊക്കെ മോഹിപ്പിക്കുന്ന മായയാണ്. കൂടുതൽ പൈസ വേണം, കൂടുതൽ അവസ്ഥ വേണം, നല്ല പൊസിഷൻ വേണം എന്നൊക്കെയുള്ളതാണ് നമ്മളെ എല്ലാം ബാധിക്കുന്ന മോഹമായ മായ. ഭഗവാൻ പറഞ്ഞിരിക്കുന്നു സമർപ്പണം. എങ്ങനെയാണ് സമർപ്പണമുള്ളത് ഭാഗവതത്തിൽ പറഞ്ഞതാണ്. ആളുകളെ ശരണം പ്രാപിക്കാന മാം ദുഷ്കൃതിനോ മൂഢ പ്രപദ്യന്തേ നരാധമാ ശരണം മൂഢന്മാരും ദുഷ്കൃതിയുള്ള മൂഢന്മാർ പ്രപദ്യന്തേ നരാധമാ. പ്രവൃത്തി ചെയ്യുന്നവരാണ് നരാധമാർ. മായയാ ആളുകളാണ് ഒരു കൂട്ടർ. ആസുരംഭാവം ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വോയിസ് ബ്രേക്ക് ആണ് മാതാജി. കേൾക്കുന്നുണ്ടോ? വോയിസ് ബ്രേക്ക് ചെയ്ത് പോവാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മായാപഹൃതജ്ഞാന ദുഷ്കൃതന്മാരായിട്ട് മൂഢന്മാരും മനുഷ്യാധമന്മാർ മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടുകൂടിയവർ നിരീശ്വരവാദികളുമായിരുന്നു. അവര് എന്നെ ശരണപ്പിക്കുന്നില്ല. 4 തരം ആളുകളാണ് എന്നെ ശരണം പ്രാപിക്കാത്തത്. ഒന്ന് മൂഢ, കഴുതകളെ പോലെയാണ്. കഴുത എന്താ ചെയ്യുക?
അവർക്ക് എല്ലായിടത്തും പുല്ലുണ്ട്, പക്ഷെ അവർക്ക് അറിയില്ല എല്ലായിടത്തും പുല്ലുണ്ട്. അവര് ഡോയിയുടെയോ ആരുടെയോ ധാരാളം വസ്ത്രം പുറത്ത് കെട്ടി അവര് രാത്രി വരെ ജോലി പുല്ലിന് വേണ്ടി. എവിടെയും പുല്ലുണ്ട്, പക്ഷെ അവര് മനസ്സിലാവില്ല. അതുപോലെ കഴുതകളെ ഹരേ കൃഷ്ണ. മാതാജിക്ക് നെറ്റിന് എന്ത് പ്രോബ്ലം ഉണ്ടെന്ന് തോന്നുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സൗണ്ട് ഹരേ ക്ലിയർ കൃഷ്ണ. ആവുന്നില്ല, കട്ടായി ഇല്ല ഇല്ല. പോകുന്നു. ഇപ്പൊ നെറ്റ് എന്തോ ഇഷ്യൂ ഉണ്ടെന്ന് തോന്നുന്നു മാതാജിക്ക്. ഹരേ കൃഷ്ണ. നമുക്ക് വെയിറ്റ് ചെയ്യാം. ഹരേ കൃഷ്ണ. മാതാജി കേൾക്കുന്നുണ്ടോ? ഇപ്പൊ കേക്കുന്നുണ്ട് മാതാജി, കേക്കുന്നുണ്ട്. സ്റ്റാക്കാട്ടാ ഞാൻ. ഒരു മിനിറ്റ് മാതാജി. വോയിസ് ബ്രേക്ക് ആയി പോവാ മാതാജി, അതാണ് ശരിക്കും കേൾക്കാൻ പറ്റുന്നില്ല. ഞാൻ മാറി വേറെ റൂമിലേക്ക് ഇരുന്നിട്ടുണ്ട്. ചെയ്യട്ടെ. ഹരേ കൃഷ്ണ. റേഞ്ച് ഇല്ല, എന്താണെന്ന് അറിയില്ല. ഓക്കെ. ഓക്കെ. സ്വഭാവമുള്ളവരാണ് ഈശ്വരവാദികൾ എന്ന് പറയുന്നത്. വീഡിയോ ഓൺ ചെയ്യുന്നില്ല മാതാജി, ചില റേഞ്ച് കുറവാന്ന് തോന്നുന്നു. ഓക്കെ ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. എന്നിട്ട് നെക്സ്റ്റ് ചതുർവിധ ഭജന്തെ മാം ജനാ സുകൃതിനോർജുന അർത്ഥോ ജിജ്ഞാസാർത്ഥി ഭരതശഭ. 4 കൂട്ടരാണ് എന്നെ ശരണം പ്രാപിക്കുന്നത്. ആരൊക്കെയാണ് 4 കൂട്ടര്? 4 കൂട്ടരെ ശരണം പ്രാപിക്കുന്നില്ല എന്ന് ഭഗവാൻ പറഞ്ഞു. ആരൊക്കെയാണ്? മൂഢന്മാരും നരാധമന്മാരും ജ്ഞാനന്മാരായിട്ടുള്ളവരും ആസുരി സ്വഭാവമുള്ളവരും. 4 കൂട്ടരാണ് എന്നെ പ്രാർത്ഥിക്കുന്നത്. ആരൊക്കെയാണ്? ജന സുകൃതിനോർജന, സുകൃതികളായ ആളുകളാണ് എന്നെ തൊഴുന്നത്. ആരൊക്കെയാണ്? ചതുർവിധ, 4 കൂട്ടരാണ്. ആർത്തോ, ഒന്ന് ആർത്തരായിട്ടുള്ളവര്, ദുഃഖിതരായിട്ടുള്ളവര്. ജിജ്ഞാസു, ഭഗവാനെ കുറിച്ച് അറിയണം എന്നാഗ്രഹമുള്ളവര്. അർത്ഥാർത്ഥി, ഏതെങ്കിലും ഒരു പൊസിഷൻ വേണം എന്നാഗ്രഹിക്കുന്നവര്. ജ്ഞാനീച ഭരതർഷഭ, അജ്ഞാനിയായിട്ടുള്ളവരും ഭഗവാൻ ശരണം പ്രാപിക്കുന്നു. ചതുർവിധ ഭജന്തെ മാം ജനാ സുകൃതിനോർജന, സുകൃതികളായിട്ടുള്ള 4 കൂട്ടരാണ് എന്നെ ശരണം പ്രാപിക്കുന്നത്. ആർത്തോ, ജിജ്ഞാസു, അർത്ഥാർത്ഥി, ജ്ഞാനി. ഇത്രയും പേരാണ് ഭഗവാനെ ശരണം പ്രാപിക്കുന്നത്. ഓരോരുത്തരായിട്ട് നമുക്ക് നോക്കാം. ആദ്യത്തേത് ആരാണ്? ഗജേന്ദ്രനാണ്. ആർത്തോ, ദുഃഖിതനാണ്. അപ്പം ഗജേന്ദ്രൻ ആരായിരുന്നു? കഴിഞ്ഞ ജന്മത്തില് ഗജേന്ദ്രൻ ഒരു ഇന്ദ്രദ്യുമ്നൻ എന്ന് പറഞ്ഞ രാജാവായിരുന്നു. ഒരു ദിവസം പൂജയൊക്കെ ധാരാളം ഏകാദശി വ്രതമൊക്കെ നോറ്റിരുന്ന ഇന്ദ്രദ്യുമ്നൻ ഒരു ദിവസം അഗസ്ത്യ മഹർഷി കയറി വന്നു. അഗസ്ത്യ മഹർഷി കയറി വന്നപ്പോഴേക്കും സമാധിയിലിരിക്കുകയായിരുന്നു. എഴുന്നേറ്റ് പൂജിച്ചില്ല, ഉപചരിച്ചൊന്നുമില്ല. അതുകൊണ്ട് അഗസ്ത്യ മഹർഷി പറഞ്ഞു, ആനയെ പോലെ ഇരിക്കുന്ന നീ ആനയാകട്ടെ എന്ന് പറഞ്ഞു. പാവം ഇന്ദ്രദ്യുമ്ന മഹാരാജാവ് വളരെ ദുഃഖിതനാണെങ്കിൽ കൂടി ശാപം ഏറ്റുവാങ്ങിയിട്ട് പോയി ത്രികൂട പർവ്വതത്തിന്റെ താഴ്വരയിൽ പോയി ജനിച്ചു. ഗജേന്ദ്രനായിട്ട് ജനിച്ചു. നല്ലൊരു ആനയായിട്ട്, രാജാവായിട്ട് ജനിച്ചു ആനകളുടെ. എന്നിട്ട് വളരെയധികം ഹാപ്പി ആയിട്ട് അവിടെ പിടിയാനകളും കുട്ടികളും ഒക്കെ ആയിട്ട് വെള്ളമൊക്കെ കുടിച്ച് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വാലിയാണ് ത്രികൂട പർവ്വതത്തിന്റെ താഴെയുള്ള ആ സ്ഥലം എന്ന് പറയുന്നത്. അവിടെ മതിച്ചു നടന്നു. ആ സമയത്ത് എന്ത് സംഭവിച്ചു? പ്രാരബ്ധ കർമ്മം കൊണ്ട് ഒരു മുതല വെള്ളം കുടിക്കാൻ ഇറങ്ങിയ സമയത്ത് പിടിയാനകളെ കുടിപ്പിച്ചു. കൊച്ചുകുട്ടികളെയൊക്കെ കുടിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് പ്രാരബ്ധ കർമ്മം കൊണ്ട് ഒരു മുതല വന്നിട്ട് ഗജേന്ദ്രന്റെ കാലില് കടിച്ചിട്ട് വലിക്കാൻ തുടങ്ങി. ആരായിരുന്നു മുതല? ഹൂഹു എന്ന് പറഞ്ഞ ഗന്ധർവനായിരുന്നു. ആ ഗന്ധർവൻ ദേവല മഹർഷിയുടെ
കാലില് പിടിച്ച് വലിച്ചു കുളിക്കാൻ ഇറങ്ങിയ സമയത്ത് അപ്പൊ മുതലയെ പോലെ തന്നെ വെള്ളത്തിൽ അടിയിലെ കാലില് പിടിച്ച് വലിക്കുന്ന നീ ഒരു മുതലയാകട്ടെ എന്ന് പറഞ്ഞ് ശാപം കൊടുത്തതാണ്. രണ്ടുപേർക്കും ശാപമോക്ഷവും ഉണ്ടായിരുന്നു ഭഗവാന്റെ അടുത്ത് നിന്ന് ശാപമോക്ഷം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പിടിച്ചു വലിക്കാൻ തുടങ്ങി. 1000 വർഷം പോയി. അങ്ങനെ അവസാനം മൂക്ക് വരെ മുങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ഗജേന്ദ്രന് പൂർവജന്മ സ്മരണയുണ്ടായി. ആ സമയത്ത് ഭഗവാനെ നാരായണാഖില ഗുരു ഭഗവാൻ നമസ്തേ എന്ന് പറഞ്ഞ് വെള്ളത്തിൽ നിന്നൊരു താമര എടുത്തിട്ട് ഭഗവാൻ വരുന്നത് കണ്ടു. ഭഗവാനെ ധ്യാനിക്കാൻ തുടങ്ങിയ സമയത്ത് തന്നെ വേഗം വന്നു ഭഗവാൻ. എന്നിട്ട് ഭഗവാൻ വരുന്നത് കണ്ടപ്പോഴേക്കും നാരായണാഖില ഗുരു ഭഗവാൻ നമസ്തേ എന്ന് പറഞ്ഞുകൊണ്ട് താമരപ്പൂവെടുത്തിട്ട് നീട്ടി ഭഗവാന്റെ നേരെ ഭഗവാൻ ആദ്യം മുതലയെ ചക്രം ഉപയോഗിച്ച് മുതലയെ കൊന്നു. അതിനുശേഷം ഗജേന്ദ്രനെ വിമാനത്തിൽ കയറ്റിയിട്ട് കൊണ്ടുപോയി. എന്തുകൊണ്ടാണ് ഫസ്റ്റ് കൊടുത്തത് മോക്ഷം എന്ന് പറയുന്നത്? ഭഗവാന്റെ ഭക്തന്റെ കാൽക്കലെ ശരണം പ്രാപിച്ചത് കൊണ്ടാണ് മുതലയ്ക്ക് ഫസ്റ്റ് കൊടുത്തത് മോക്ഷം എന്ന് പറയുന്നത്. രണ്ടാമത്തേത് നമുക്കറിയാം, അതും ആർത്തോ എന്നുള്ള അവസ്ഥയിലാണ്. ദുഃഖിതനായിട്ടുള്ള ദ്രൗപദിയുടെ വസ്ത്രം അപഹരിച്ചിരിക്കുന്ന സമയത്ത് ദ്രൗപദി ഭർത്താക്കന്മാരെ വിളിച്ചിട്ട് അല്ലെങ്കിൽ ഭീഷ്മദേവനെയൊക്കെ വിളിച്ചിട്ടാണ് കരഞ്ഞത്. അതേസമയം ലാസ്റ്റ് യാതൊരു നിവൃത്തിയും ഇല്ല എന്ന് പറഞ്ഞപ്പോഴേക്കും ശരണാഗതി നമസ്കാരം ചെയ്തു. 2 കൈയും മുകളിലേക്ക് ഉയർത്തിയിട്ട് ഹേ ഗോവിന്ദ എന്ന് വിളിച്ചു. ആ സമയത്താണ് ഭഗവാൻ ധാരാളം വസ്ത്രം കൊടുത്തിട്ട് ദ്രൗപദിയെ രക്ഷിച്ചതും. മൂന്നാമത്തെ പിക്ചറിൽ കാണുന്നത് വാട്ടികയും വ്യാസദേവനുമാണ്. അത് നമ്മൾ കുറച്ചും കൂടി ഡീറ്റെയിൽഡ് ആയിട്ട് നെക്സ്റ്റ് ഡേ പഠിക്കും. വാട്ടികയുടെ ഉദരത്തിലുള്ള ശുകദേവൻ പുറത്തു വരാതെ ഇരുന്ന സമയത്ത് ഭഗവാൻ വന്നിട്ട്, അത് ജ്ഞാനിയാണ് ശുകദേവൻ എന്ന് പറയുന്നത്, ജ്ഞാനിയാണ്, ജ്ഞാനിയായിട്ടുള്ള ആളാണ്. അപ്പൊ വ്യാസ ഭഗവാനും ജ്ഞാനിയായിട്ടുള്ള ആളാണ്. അപ്പൊ വാട്ടികയുടെ ഉദരത്തിൽ നിന്ന് പുറത്തു വരാനായിട്ട് ഭഗവാൻ വന്നിട്ട് പറയുന്നതാണ്. ഇത് പരീക്ഷിത്ത മഹാരാജാവാണ്. പരീക്ഷിത്ത മഹാരാജാവ് അർജുനന്റെ പേരക്കുട്ടിയാണ്, അഭിമന്യുവിന്റെ മകനാണ്. എന്നിട്ട് എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ, ഒരു ദിവസം ഹണ്ടിങ്ങിന് പോയി. ഈ പാണ്ഡവരുടെയൊക്കെ സ്വർഗാരോഹണത്തിന് ശേഷം ഹണ്ടിങ്ങിന് പോയി. പരീക്ഷിത്ത മഹാരാജാവ് വളരെ ഡീസന്റ് ആയിട്ടുള്ള രാജാവാണ്. പക്ഷേ പ്രാരബ്ധ കർമ്മം കൊണ്ട് ശമീക മഹർഷിയുടെ ആശ്രമത്തിലെത്തി. വെള്ളം വേണം എന്ന് തോന്നി. ശമീക മഹർഷി ഇരുന്ന് ധ്യാനിക്കുകയായിരുന്നു. ദേഷ്യം വന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു പാമ്പിനെ, ചത്ത പാമ്പിനെ എടുത്തിട്ട് മഹർഷിയുടെ കഴുത്തിലിട്ടിട്ട് പോയി. ആ സമയത്ത് മഹർഷിയുടെ മകൻ ശൃംഗി എന്ന് പറഞ്ഞ പയ്യൻ വന്നിട്ട് 14 വയസ്സോളമുള്ള കുട്ടി വന്നു. എന്നിട്ട് അച്ഛന്റെ ശരീരത്തിൽ ഇങ്ങനെ ചത്ത പാമ്പ് കിടക്കുന്നത് കണ്ടിട്ട് വളരെയധികം ഉച്ചത്തിൽ കരഞ്ഞു. എന്നിട്ട് പ്രാഗി ശപിച്ചു. 7 ദിവസത്തിനുള്ളിൽ ധാരാളം ചെയ്തത് 7 ദിവസത്തിനുള്ളിൽ തക്ഷകൻ വന്ന് ദംശിക്കും, എന്നിട്ട് മരിക്കും എന്ന് പറഞ്ഞു. ഇത് കേട്ടതോടുകൂടി പരീക്ഷിത്ത മഹാരാജാവ് രാജ്യവും എല്ലാം കുട്ടികളിൽ ഏൽപ്പിച്ചിട്ട് എന്ത് ചെയ്തു? വെയിറ്റ് ചെയ്തു. ഗംഗാ തീരത്ത് പോയിരുന്നു. എന്നിട്ട് പ്രാണൻ കളയാനായിട്ടിരുന്നു. അവിടെ 7 ദിവസത്തെ ആ കാലാവധിയുണ്ട്. ആ സമയത്ത് ഭഗവാനായിട്ട് ശുഭദേവനെ പറഞ്ഞു വിട്ടു. 7 ദിവസം കൊണ്ട് ഭാഗവതം പറഞ്ഞു കൊടുത്തു. എന്നിട്ട് മോക്ഷം കിട്ടി. പിന്നെ കാണുന്നത് ഉത്താനപാദ മഹാരാജാവിന്റെ മകനായിട്ടുള്ള ധ്രുവനാണ്. 2 ഭാര്യമാരാണ്. സുനീതി, സുരുചി എന്ന് പറയുന്ന 2 ഭാര്യമാരുണ്ട് ഉത്താനപാദ മഹാരാജാവിന്. അപ്പം സുനീതി അത്ര ഇഷ്ടമില്ലായിരുന്നു ഭഗവാൻ ഹസ്ബൻഡിന്. മകനാണ് ധ്രുവൻ. മറ്റേ സുരുചി എന്ന് പറഞ്ഞ ഭാര്യയുടെ മകനാണ് ഉത്തമൻ എന്ന് പറയുന്നത്. ഉത്തമനെ എടുത്ത് മടിയിലിരുത്തിയ സമയത്ത് ധ്രുവന് തോന്നി, എനിക്കും ഇരിക്കണം, 5 വയസ്സേ ഉള്ളൂ, എനിക്കും ഇരിക്കണം എന്ന് തോന്നി. പക്ഷേ സുരുചി രണ്ടാമത്തെ ഭാര്യ വന്നിട്ട് വളരെയധികം ആക്ഷേപിച്ചു. അപ്പം ധ്രുവൻ കരഞ്ഞുകൊണ്ട് അമ്മയുടെ അടുത്തേക്ക് പോയി. എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. അപ്പൊ ആരുമില്ല, നമുക്ക് ഭഗവാനെ ഉള്ളൂ മോനെ എന്ന് പറഞ്ഞു. അപ്പം ഭഗവാനെ എവിടെ പോയാൽ കാണാൻ സാധിക്കും എന്ന് പറഞ്ഞു. അർത്ഥാർത്ഥിയായിട്ടാണ് പോയിരിക്കുന്നത് ധ്രുവൻ. അപ്പം എവിടെ പോയാൽ കാണാൻ സാധിക്കും എന്ന് പറഞ്ഞപ്പോ ഫോറസ്റ്റിൽ പോവുക എന്ന് പറഞ്ഞു. നാരദര് വന്നിട്ട് ഓം നമോ ഭഗവതേ വാസുദേവ ധാരാളം പിന്തിരിപ്പിക്കാൻ നോക്കി. പക്ഷേ ധ്രുവൻ പിന്തിരിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഓം നമോ ഭഗവതേ വാസുദേവായ പറഞ്ഞു കൊടുത്തു. അതിനുശേഷം 6 മാസത്തിനുള്ളിൽ ഭഗവാന്റെ ദർശനം കിട്ടി. എന്നിട്ട് ധ്രുവലോകവും കിട്ടി. 36,000 വർഷം ഭൂമിയിൽ ഭരിച്ചതിന് ശേഷം പോയി ധ്രുവലോകം ഭരിക്കുക എന്ന് പറഞ്ഞു. അർത്ഥാർത്ഥിയാണ്. ഇത് നമ്മൾക്കറിയാം, രാമായണത്തിലെ സുഗ്രീവ സഖ്യം. ബാലി എടുത്തിട്ടുള്ള രാജ്യവും സ്വന്തം ഭാര്യയും കിട്ടാൻ വേണ്ടിയിട്ട് അർത്ഥാർത്ഥിയായിട്ടാണ് രാമന്റെ ഇത് കിട്ടിയിരിക്കുന്നത്. സഖ്യം എന്ന് പറയുന്നത്. ലാസ്റ്റ് പിക്ചറിൽ കാണുന്നത് നമ്മൾ ഇന്നലെ പറഞ്ഞ സ്റ്റോറിയാണ്. ശൗനകാദി മഹർഷിമാര് നൈമിഷാരണ്യത്തിൽ പോയിട്ട് അവര് എന്താണ് ജിജ്ഞാസു ആണ്, അവരെ അറിയാൻ വേണ്ടിയിട്ടാണ് അവര് ചോദിക്കുന്നത്. നൈമിഷാരണ്യത്തിലെ സൂതദേവന്റെ ഡയലോഗ്സ്, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായോ? 4 കൂട്ടരാണ് ഭഗവാനെ ആരാധിക്കുന്നത്. ആരൊക്കെയാണ്? അർത്ഥാർത്ഥി, ആരൊക്കെയാണ്? ജിജ്ഞാസു, ജ്ഞാനി,
ആർത്തു എന്ന് പറയുന്ന അവസ്ഥയിലുള്ളത് മനസ്സിലായിട്ടുണ്ടാന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ്, ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യതേ വാസുദേവ സർവമിതി ദുർലഭഃ. ധാരാളം ജന്മങ്ങൾ എടുത്തതിനു ശേഷം, ബഹൂനാം ജന്മനാമന്തേ, പ്രയോജനങ്ങൾക്ക് ശേഷം, ജ്ഞാനവാൻ മാം പ്രപദ്യതേ, ജ്ഞാനവാനായിട്ടുള്ള വ്യക്തി, വാസുദേവ സർവമിതി മഹാത്മാ ദുർലഭഃ, ആ അവസ്ഥയിലെത്തുക. വാസുദേവ സർവമിതി, എനിക്ക് വേറൊന്നും വേണ്ട, ഭഗവാൻ മാത്രം മതി എന്നുള്ള അവസ്ഥയിലെത്തുന്ന അങ്ങനെയുള്ള ആളുകള് വളരെ സുദുർലഭ, വളരെ ദുർലഭരാണ്. ഗോപിമാരുടെ ആ ഒരു സറണ്ടർ എന്ന് പറയുന്നത്, കൃഷ്ണൻ മാത്രം മതി. ഒരു ദിവസം കൃഷ്ണൻ നാരദരും രുക്മിണി ദേവിയൊക്കെ കൂടിയിട്ടിരുന്ന് സംസാരിക്കുന്ന സമയത്ത് രുക്മിണി ചോദിച്ചു, ഏത് സമയത്തും എന്താ കൃഷ്ണ ഗോപിമാരെ മാത്രം വിളിക്കുന്നത്, ഉറക്കത്തില് രാധേ രാധേ എന്ന് വിളിക്കുന്ന ചോദിച്ചപ്പോഴേക്കും നാരദരെ പറഞ്ഞു, എനിക്കും ഉണ്ട് ആ ഡൗട്ട് എന്ന് പറഞ്ഞു. ധാരാളം പ്രാവശ്യം ഈ സെയിം സംഭവം നടത്തിയിട്ടുണ്ട്. അപ്പൊ അതിലൊരു എക്സാമ്പിൾ ആണ്. അപ്പം കൃഷ്ണനോട് പറഞ്ഞു, എന്താ ഇങ്ങനെയെന്ന് ചോദിച്ചപ്പോഴേക്കും, ഞങ്ങൾ എത്ര ഭാര്യമാരുണ്ട്, 16,108 ഭാര്യമാരുണ്ട്, എന്നിട്ടും എന്തിനാ ഗോപിമാരെ വിളിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ കൃഷ്ണൻ പറഞ്ഞു, ഒരു ഐഡിയ ഉണ്ട്, ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. നാരദരോട് പറഞ്ഞു, എനിക്ക് തലവേദനിച്ചിട്ട് വയ്യ, എനിക്ക് ഭാര്യമാർക്ക് പോയിട്ട് അവരുടെ കാലിലുള്ള കാലിന്റെ അടിയിലുള്ള പൊടിയെടുത്ത് തരാൻ പറയൂ, വേഗം മാറും എന്ന് പറഞ്ഞു തലവേദന. ഓരോരുടെ അടുത്തേക്കും ഭഗവാൻ പോയി, ഭാര്യയുടെ അടുത്തേക്ക് എല്ലാവരും പറഞ്ഞു, അയ്യോ ഞാൻ തരില്ല, എന്റെ കാലിന്റെ അടിയിലുള്ള പൊടിയെടുത്ത് ഭഗവാന് തേക്കുകയോ, എത്ര കാലം എനിക്ക് നരകത്തില് വാസം കിട്ടേണ്ടി വരും എന്ന് പറഞ്ഞു. ഹരേ കൃഷ്ണ. എന്നിട്ട് അപ്പം ഗോപിമാരുടെ അടുത്തേക്ക് പോയിക്കൊള്ളൂ എന്ന് പറഞ്ഞു. ഗോപിമാരോട് ചോദിച്ചിട്ട് വാങ്ങിച്ചു കൊണ്ടുവരൂ എന്ന് പറഞ്ഞു. എന്നിട്ട് പോയി ഓടിപ്പോയിട്ട് അവരുടെ അടുത്ത് ചോദിച്ചപ്പോഴെന്താ, ഓരോരുത്തരും അവരുടെ കാലിന്റെ അടിയിലുള്ള മണ്ണ് ഇത്രയ്ക്ക് എടുത്ത് തന്നിരിക്കുന്നു. അപ്പൊ നാരദരെ ചോദിച്ചു, നരകവാസമല്ലേ കിട്ടുക, ഭഗവാന്റെ ഇതില് തലയിൽ ഇത് ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് നരകവാസമല്ലേ കിട്ടുക എന്ന് പറഞ്ഞപ്പോ അവര് പറഞ്ഞു, എത്ര ജന്മം വേണമെങ്കിലും നരകത്തിൽ വസിച്ചോളാം നാരദരെ, ഇത് എത്രയും പെട്ടെന്ന് കൊണ്ടുപോയി കൃഷ്ണന് കൊടുക്കൂ, തലവേദന മാറട്ടെ, ഒരു സെക്കൻഡ് മുമ്പ് മാറട്ടെ എന്ന് പറഞ്ഞു. ആ ഒരു അവസ്ഥയാണ്. അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്, കാരണങ്ങൾക്കും കാരണഭൂതനും സർവവ്യാപിയുമായി എന്ന് മനസ്സിലാക്കി എന്നെ അവർ ശരണം പ്രാപിക്കുന്നു. അപ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ്. ഇനി ഭഗവാൻ പറയുന്നു, കാമേശ്ചേതരജ്ഞാന പ്രപദ്യന്തി അന്യദേവത തം നിയമമാസായ പ്രകൃത്യാ നിയതാ സ്വയ. ഭഗവാൻ പറയുന്നു, ഭൗതിക അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. എന്ന് വെച്ചാൽ മെറ്റീരിയൽ വേൾഡിലുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ദേവന്മാരെ ശരണം പ്രാപിക്കുക. വേഗം കല്യാണം കഴിയുക, അല്ലെങ്കിൽ ധാരാളം പൈസ വേണം, ഏതെങ്കിലും ഒരു പൊസിഷൻ വേണം, ഗണപതിയുടെ അവിടെ പോയി നാളികേരം ഉടയ്ക്കുക, ശിവന്റെ അടുത്ത് തിങ്കളാഴ്ച വ്രതം ചെയ്യുക, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എല്ലാ കാര്യങ്ങൾക്കും ഇതിന് എൻഡുണ്ട്. ഈ ജന്മത്തിലുള്ള ഭൗതികമായിട്ടുള്ള എന്തിനും ആദ്യവുമുണ്ട് അന്തവുമുണ്ട്. ശബ്ദം നിയമമാസ്തായ പ്രകൃത്യാ നിയതാ സ്വയ. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. നമുക്കറിയാവുന്ന കാര്യമാണ്. നമ്മളും തിങ്കളാഴ്ച ശിവന്റെ അമ്പലത്തിലെ, ചൊവ്വാഴ്ച ദേവി ക്ഷേത്രത്തിൽ, ഇങ്ങനെയൊക്കെ നമ്മള് ഓരോ നിയമം വെച്ചിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ് ഭഗവാൻ പറയുന്നത്. അന്തപത്തു ഫലം തേഷാം തദ്ഭവതി അല്പമേധസം ദേവാൻ ദേവയജോ യാന്തി മദ്ഭക്തോ യാന്തി മാമപി. മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. എന്തുകൊണ്ടാണ്? അതിന് എന്തുണ്ട്. അവർക്ക് കിട്ടുന്ന ഫലമാകട്ടെ തുച്ഛവും ക്ഷണികവുമാണ്, ലിമിറ്റ് ഉള്ളതാണ്. ദേവന്മാരെ പൂജിക്കുന്നവർ ദേവന്മാരുടെ ലോകങ്ങളിലെത്തും, അതേസമയം എന്റെ ഭക്തരാകട്ടെ പരമോന്നതമായ എന്റെ ധാമത്തിൽ എത്തിച്ചേരുന്നു. ആദ്യമായിട്ട് ഭഗവാന്റെ ധാമത്തെ കുറിച്ച് പറയുകയാണ്. കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന ശുദ്ധ ഭക്തൻ സച്ചിദാനന്ദാവസ്ഥയിൽ ശാശ്വതമായി വാഴുമെന്നിരിക്കെ ഭക്തന് സിദ്ധിക്കുന്ന ഒരു നേട്ടവും ഒരു സാധാരണ ദൈവാരാധകന്റെ നേട്ടവും ഇത്ര വ്യത്യസ്തമാണ്. ഭഗവാന് പരിമിതിയില്ല, വരദാനങ്ങൾക്ക് എണ്ണവുമില്ല, കാരുണ്യം അതിരറ്റതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനുള്ള ഭക്തരിൽ അദ്ദേഹത്തിനുള്ള ഇതും അളവറ്റതാണ്. നാഹം പ്രകാശ സർവസ്യ യോഗമായ സമാവൃത മൂഢോയം അഭിജാനാതി ലോകോ മാമജമവ്യം. ഭഗവാൻ തന്നെ യോഗമായയെ കുറിച്ച് പറയുന്നു, ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷമാവില്ല. നാഹം പ്രകാശ സർവസ്യ. ആരുടെ മുമ്പിലും ഞാൻ പ്രത്യക്ഷനാവില്ല, മൂഢന്മാരുടെ മുമ്പിൽ. യോഗമായ സമാവൃത. യോഗമായ കൊണ്ട് അവരെ ഞാൻ മൂടിയിരിക്കും, ജ്ഞാനത്തെ മൂടിയിരിക്കും. യോഗമായ എന്ന എന്റെ അന്തരംഗ ശക്തി അവരിൽ നിന്ന് എന്നെ മറച്ചു വെക്കുന്നു. തന്മൂലം
മൂഢോയം നഭിജാനാതി ലോകോ മാമജം അവ്യയം. ഞാൻ അജനാണ്, അവ്യയനാണ് എന്ന് അവർക്ക് മനസ്സിലാകില്ല. മൂഢന്മാർക്ക് ഞാൻ കാണിച്ചു കൊടുക്കില്ല എന്നെ എന്ന് ഭഗവാൻ പറയുന്നു. നമ്മള് ഭക്തരും ശിഷ്യരും സഖാവും എന്നൊക്കെ വിചാരിച്ചാൽ മാത്രമേ ഭഗവാൻ നമ്മൾക്ക് മുൻപിൽ പ്രത്യക്ഷമാവുള്ളൂ. ഭഗവാന്റെ ആ കഴിവുകള്, ശക്തി എന്ന് പറയുന്നത് നമ്മളെ ഫീല് ചെയ്യിക്കുള്ളൂ. വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാണി ച ഭൂതാനി മാംസവേദന കശ്ചന ഹേ അർജുന. പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായ എല്ലാം അറിയാം. വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന. ഭൂതകാലവും ഭവിഷ്യവും ഇപ്പൊ നടക്കുന്നതുമെല്ലാം എനിക്കറിയാം. ഭവിഷ്യാണിച്ച ഭൂതാനി മാംസവേദന കശ്ചന. അതേസമയം എല്ലാ ജീവാത്മാക്കളും പുൽക്കൊടിയുടെ പോലും എത്രയോ ജന്മങ്ങൾ ഭഗവാൻ അറിയാം, ജന്മങ്ങളെ കുറിച്ച് ഭഗവാൻ അറിയാം. അതേസമയം എന്നെ ആർക്കും അറിയാൻ വയ്യ. നമ്മൾക്ക് ഭഗവാനെ കുറിച്ച് അറിയാനുള്ള അചിന്യം അവർണ്ണനീയം ആണ് ഭഗവാന്റെ ഇത്. ഭക്തർക്ക് മാത്രമേ ഭഗവാൻ അത് പ്രത്യക്ഷമാവുള്ളൂ. എങ്ങനെ? പ്രേമാഞ്ജന ചുരിത ഭക്തി വിലോചന. പ്രേമാഞ്ജനം കൊണ്ട് എഴുതിയ കണ്ണുകൾ കൊണ്ട് മാത്രമേ നമ്മൾക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഭഗവാൻ തന്നെ നമ്മൾക്ക് അജ്ഞാനം നീക്കി ജ്ഞാനദീപം തെളിയിച്ചു തരും. യേശാം ദ്വന്ദ്വഗതം പാപം ജനാനാം പുണ്യകർമ്മണം തേ ദ്വന്ദ്വ മോഹനർമുക്ത ഭജന്തേ മാം ദൃഢവ്രതാഃ. പൂർവ്വജന്മങ്ങളിലും ഈ ജന്മങ്ങളിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർ അവരുടെ പാപഫലങ്ങൾ നിർമ്മാർജ്ജനം ചെയ്ത് ദ്വന്ദ്വ വ്യാമോഹങ്ങളിൽ നിന്ന് വിമുക്തരാകുന്നു. അങ്ങനെ അവർ ദൃഢസ്മരണയോടെ ദൃഢനിശ്ചയത്തോടെ എന്റെ സേവനത്തിൽ മുഴുകും. ഇങ്ങനെയുള്ള ആളുകൾക്ക് മാത്രമേ പൂർവ്വജന്മത്തിലും ഈ ജന്മത്തിലുമെല്ലാം ചെയ്ത പാപങ്ങളെല്ലാം ജപവും ബാക്കിയുള്ള ഉപാസനയും വഴി കുറച്ചെങ്കിലും നീക്കം ചെയ്തവർക്ക് മാത്രമേ ഭഗവാന്റെ സർവീസിൽ ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. എന്നാൽ മാത്രമേ ആ ഒരു ഇതുകൊണ്ട് മാത്രം ഭജന്തേ മാം ദൃഢവ്രതാഃ അവരുടെ സേവനത്തിൽ മുഴുകും. ലാസ്റ്റ് ശ്ലോകാണ്. സാധിഭൂതാദി ദൈവം മാം സാധിയജ്ഞം സേവിദുഃ പ്രയാണകാലേ പിച്ചമാം സേവിതുർനിത്യ ചേതസഃ. എന്നെ അറിയുകയും എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർ ഭൗതിക സാധിഭൂതാദി ദൈവം മാം എല്ലാത്തിലും അതിഭൂതങ്ങളിലും അതിദൈവങ്ങളിലും എല്ലാം എല്ലാ ജീവജാലങ്ങളിലും എന്നെ അറിയുന്നവർ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവയജ്ഞങ്ങളുടെയും നിയന്താവുമായിട്ടുള്ള ഞാനാണ് എന്നറിയുന്നവർ, ഭഗവാനാണ് ഞാൻ എന്നറിയുന്നവർ മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും. ഭഗവാൻ ആ ഒരു ക്ലൂ തന്നിരിക്കുകയാണ്. ഈ ശ്ലോകം നമ്മൾ നാളെയാണ് ഡിസ്കസ് ചെയ്യുക. ഇതിൽ ഫുള്ളാണ് നമ്മൾ നാളെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 8th ലെസൺ. പക്ഷേ ഭഗവാൻ ജസ്റ്റ് ഒരു ക്ലൂ തന്നിരിക്കുന്നു എന്താണ് നാളത്തെ സബ്ജക്റ്റ് എന്നുള്ളത്. അർജുനന് ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ശ്ലോകം ഭഗവാൻ ഇട്ടുകൊടുത്തിരിക്കുന്നത്. ഇതിൽ ധാരാളം ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതിഭൂതം, അതിദൈവം, അതിയജ്ഞം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭഗവാൻ നാളെയാണ് പറഞ്ഞു കൊടുക്കുക. ജസ്റ്റ് ഇത്രയും മനസ്സിലാക്കുക. അവസാന കാലത്ത് പോലും എന്നെ അറിയുന്നവരാണ് അവസാന കാലത്ത് പോലും എന്നെ സ്മരിക്കുന്നത്. എന്താണ് നമ്മൾക്ക് പരമമായിട്ട് വേണ്ടത്? അന്തേ നാരായണ സ്മൃതി. ലാസ്റ്റ് മൊമെന്റിലെ നാരായണ സ്മൃതിയാണ് നമ്മൾക്ക് വേണ്ടത്. എല്ലാവർക്കും ഓരോ ജീവജാലങ്ങളുടെയും ആത്മാവിന്റെ ഫൈനൽ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ഭഗവാന്റെ തൃപ്പാദങ്ങളാണ്. അതില് അന്തേ നാരായണ സ്മൃതി. ലാസ്റ്റ് മൊമെന്റിൽ നമ്മൾ എന്താണോ ആലോചിക്കുന്നത് അതായിട്ടായിരിക്കും നമ്മൾ പോകുക. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ ഞാൻ പറഞ്ഞത് പ്രാർത്ഥിക്കേണ്ടത് എന്താണ്? അനായാസേന മരണം വിനാദൈന്യേന ജീവിതം ദേഹാന്തേ തവ സാന്നിധ്യം ദേഹിമേ പരമേശ്വരം എന്നുള്ളതായിരിക്കണം നമ്മളുടെ പ്രാർത്ഥന എന്ന് പറയുന്നത്. ഓക്കെ, ആ ശ്ലോകം നമ്മൾ നാളെ ഡിസ്കസ് ചെയ്യും. ഇന്നത്തെ ലെസൺ ഇതായിരുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. എന്തായാലും ഡൗട്ട്സ് എന്തെങ്കിലും ചോദിക്കുക. കുറച്ച് ഒരു 5 മിനിറ്റ് നമ്മുടെ വേസ്റ്റ് ആയി, സോറി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഡൗട്ട്സ് ഒന്നുമില്ല ഇന്ന്? മനസ്സിലായോ നിങ്ങൾക്ക്? ഹരേ കൃഷ്ണ. കേൾക്കുന്നില്ല? ഹരേ കൃഷ്ണ. മിനി മാതാജി എനിക്ക് ക്ലിയർ ആവണില്ല. ഹരേ കൃഷ്ണ മാതാജി. രണ്ടാൾ സംസാരിക്കുന്നുണ്ട് തോന്നുന്നു. ഹരേ കൃഷ്ണ. ശാരദ മാതാജി സംസാരിച്ചോളൂ. ഹരേ കൃഷ്ണ. പറയൂ. ഹരേ കൃഷ്ണ. ഉദാഹരണം ഒരു കഥ പറഞ്ഞില്ലേ? എന്താണ്? ഞാനിക്ക് ഉദാഹരണം സുഖദേവന്റെ കഥ പറഞ്ഞില്ലേ? സുഖദേവന്റെ
ഇതിലായിരിക്കുന്ന അമ്മയുടെ പേരെന്താണ്? ക്ലിയർ ആയില്ല. വാട്ടികയാണ് വ്യാസദേവന്റെ ഭാര്യ വാട്ടിക. അത് നമ്മൾ ഒരു ദിവസം കൂടി ഇത് സുഖദേവന്റെ സ്റ്റോറി നമ്മൾ ഒരു 1 more day നമ്മൾ പറയും. അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് ആ ദിവസം പറയും. ഇന്ന് ജസ്റ്റ് ഒരു എക്സാമ്പിൾ ആയിട്ട് ജ്ഞാനി എന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. വ്യാസ ഭഗവാന്റെ വാട്ടിക എന്ന ഭാര്യ ഭാഗവതം കേട്ടോണ്ടിരിക്കുകയായിരുന്നു. അപ്പം നമ്മൾ ആ സ്റ്റോറി നെക്സ്റ്റ് ഡേ പറയും, അല്ലെങ്കിൽ നമ്മൾ ക്ലൈമാക്സ് ഒന്നും പോവില്ലേ, നെക്സ്റ്റ് ഡേ പറയും. അശുഭദേവന്റെ സ്റ്റോറി ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറയും. വാട്ടികയാണ് അവരുടെ പേര്. ഓക്കെ, വേറെ ആരെയാ പറഞ്ഞുകൊണ്ടിരുന്നത്? ഡൗട്ട്സ് ഉണ്ടോ എന്തെങ്കിലും? ഹരേ കൃഷ്ണ. പ്രഭുജിയാണോ? ഉദയകുമാർ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അറിയില്ല ചോദിക്കാൻ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്ക് വൈൻഡപ്പ് ചെയ്യേണ്ട ആവശ്യമില്ലെങ്കിൽ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഗ്രൂപ്പിലാണെങ്കിലും ചോദിക്കാം കേട്ടോ. ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതല്ലെങ്കിൽ എന്റെ പേഴ്സണൽ നമ്പറിലേക്ക് വിളിച്ച് ചോദിക്കാം. ഞാൻ ആൻസർ ചെയ്യും. ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് ചോദിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് പേഴ്സണൽ ആയിട്ട് ചോദിക്കാം. ഓക്കെ, ഹരേ കൃഷ്ണ. എല്ലാവരും ക്വിസ് ചെയ്യുക, മെറ്റീരിയൽസ് എല്ലാവരും വായിക്കുക. ശുഖദേവന്റെ സ്റ്റോറി നമ്മൾ വേറൊരു ദിവസം ഒന്നും കൂടി ഡീറ്റെയിൽഡ് ആയിട്ട് പറയും. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വൈൻഡപ്പ് ചെയ്യാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ എവരിബഡി. ഹരേ കൃഷ്ണ.